നന്മ ചെയ്യുന്ന ആളുകൾക്കും വിശ്വാസികൾക്കും അല്ലാഹു ഒരുക്കി വെച്ച നുസുലൻ അല്ലാഹുവിന്റെ സദ്യയാണ് സ്വർഗം. ആ സ്വർഗത്തിലേക്ക് അല്ലാഹു നമ്മെ എത്തിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങോട്ട് പോകാൻ സത്യവിശ്വാസിയെ ക്ഷണിക്കുകയാണ് അല്ലാഹു. അല്ലാഹു യദുഉ ഇലാ ദാരിസ്സലാം, രക്ഷയുടെ വീട്ടിലേക്ക് അല്ലാഹു നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വരുന്നുണ്ടോ? അല്ലാഹു വിളിക്കുകയാണ്. എവിടെയോ തുടങ്ങിയൊരു ജീവിതമാണിത്. സയ്യിദുന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടക്കുന്നതിൻ്റെ മുമ്പേ ലോകത്ത് ജനിക്കാൻ പോകുന്ന സർവ്വ മനുഷ്യരുടെയും ആത്മാവുകളെ അല്ലാഹു വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഞാനും നിങ്ങളൊക്കെ അവിടെ വന്നു. ഖാല അലസ്തു ബിറബ്ബിക്കും, അല്ലാഹു ചോദിച്ചു ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് ആത്മാക്കളോട് ചോദിച്ചപ്പോൾ, ഖാലു ബല, അവരൊക്കെ പറഞ്ഞു അതേ പടച്ചവനെ, നീ ഞങ്ങളുടെ റബ്ബാണ്. ആര്? ലോകത്ത് ഇനി വന്നവരും വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരും ആത്മാക്കളായി അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു മഹാസമ്മേളനം നടന്നത് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്. അലസ്തു ബിറബ്ബിക്കും, ഖാലു ബല, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ. ഖാലു ബല, അവരൊക്കെ പറഞ്ഞു അതേ റബ്ബേ. എന്തിനാണെന്നറിയോ? ഭൂമിയിലേക്ക് വന്നാൽ പിന്നെ നിങ്ങൾ നിഷേധിക്കരുത്, നീ പടച്ചവനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു പടച്ചവനെ എന്ന് പറയരുത്. അതിന് ഓർമ്മിപ്പിക്കുകയാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങളായിരിക്കും, നമുക്കറിയില്ല എത്ര വർഷമാണതെന്ന്. അത്രയും കാലം ആലമുൽ അർവാഹിൽ ആത്മാക്കടലോകത്ത് ജീവിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് പിതാവിൻ്റെ ഉദരത്തിൽ നിന്ന് ഭ്രൂണത്തിലായി ഗർഭസ്ഥ ശിശുവായി ഭൂമിയിലേക്ക് വരുന്ന ജന്മം. അതിൻ്റെ മുമ്പും നമ്മൾ ജനിച്ചിട്ടുണ്ട്, ആത്മാക്കളായി ജനിച്ചിട്ടുണ്ട് ശരീരമില്ലാതെ. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, എന്നിട്ടാണ് ഭൂമിയിലേക്കുള്ള വരവ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നിട്ട് അറുപതോ എഴുപതോ വർഷങ്ങൾക്കിടയിൽ ജീവിച്ചു മരിച്ചു പോകുന്ന മനുഷ്യൻ്റെ വളരെ ചുരുങ്ങിയൊരു കാലമാണ് ഭൂമിയിലെ ജീവിതം. ഇത് കഴിഞ്ഞ് മരിക്കും, അങ്ങനെ നിങ്ങളൊക്കെ മരിക്കും. ഇന്നക മയ്യിതു വഇന്നഹും മയ്യിതൂൻ. നബിയേ നിങ്ങൾ മരിച്ചു പോകും. നബിയേ വഇന്നഹും മയ്യിതൂൻ, മനുഷ്യരെല്ലാവരും മരിച്ചു പോകും. നബിയേ എല്ലാവരും മരിക്കും. ഖബറിൽ കിടക്കേണ്ടത് ലോകാവസാനം എന്നാണോ അള്ളാഹു നിശ്ചയിക്കുന്നത്, സൂറെന്ന കാഹളത്തിൽ ഇസ്റാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഊദാൻ അല്ലാഹുവിനാൽ കൽപ്പിക്കപ്പെടുന്ന നേരമേതോ ആ സമയം വരെ ഖബറിൽ വിശ്രമിച്ച് കിടക്കണം. അമ്പിയാക്കന്മാർ കിടക്കുകയാണ്, നൂഹ് നബി അലൈഹിസ്സലാം വിശ്രമിച്ചു കിടക്കുകയാണ്, ഇദ്രീസ് അലൈഹിസ്സലാം അക്കൂട്ടത്തിലുണ്ട്, ഹൂദ് നബിയുണ്ട്, സ്വാലിഹ് നബിയുണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്. എല്ലാവരും വിശ്രമിക്കുക. നമ്മുടെ വല്യപ്പ വല്യമ്മമാരൊക്കെ വിശ്രമിച്ച് കിടക്കുകയാണ്. അല്ലാഹുദ് നല്ല വിശ്രമമാക്കി നമ്മുടെ മരണപ്പെട്ട മുഴുവൻ ആളുകൾക്കും അല്ലാഹുദ് മാറ്റിക്കൊടുക്കട്ടെ. എത്ര കാലം കിടക്കണം? ഒരുപാട് കാലം. മുഅ്മിനീങ്ങൾക്കത് മാബൈന സ്വലാത്തിൽ അസ്രി വൽ മഗ്രിബി, അസറിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിലുള്ള സമയം പോലെ എളുപ്പമാക്കി കൊടുക്കും. ഇത്രയും കാലം ഖബറിൽ കിടക്കണം, എന്നിട്ടാണ് എഴുന്നേൽക്കുന്നത്. ആഖിറത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പ്. فإذا نفخ في الصور نفخة واحدة ആദ്യത്തെ പ്രപഞ്ചം തകരുകയും രണ്ടാമത്തേതിൽ അള്ളാഹു പുനർജന്മം നൽകുകയും ചെയ്ത് പിന്നെ മഹ്ശറായിലേക്കുള്ള നടത്തമാണ്. ما بين 60 و 70 40 ഒന്നാമത്തെ ഊത്തിൻ്റെയും രണ്ടാമത്തേതിൻ്റെയും ഇടയിൽ 40 ഉണ്ട്. 40 മണിക്കൂറാണോ നബിയെ? അത് 40 ദിവസമാണോ നബിയെ? 40 ആഴ്ചകളാണോ, മാസങ്ങളാണോ, വർഷങ്ങളാണോ? മറുപടി പറഞ്ഞില്ല മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫി യൗമിൻ കാന മിഖ്ദാറുഹു 50 അൽഫ സന, 50,000 വർഷങ്ങൾ ദൈർഘ്യമുള്ള ദിവസമാണ് മഹ്ശറായിലെ ദിവസം. അവിടെയും കാത്തിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് വിചാരണ. അത് കഴിഞ്ഞിട്ടാണ് ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ, ഒരു വിഭാഗം നരകത്തിലേക്കും മറ്റൊരു വിഭാഗം സ്വർഗത്തിലേക്കും ആക്കപ്പെടുന്നത്. ഈ വലിയ യാത്രയുടെ അവസാനത്തിലാണ്, അങ്ങനെ ഒരു വലിയ യാത്രയിലാണ് നമ്മൾ. ആ യാത്രയിലെ ഒരു ചെറിയ ഇടത്താവളത്തിലാണ്
നമ്മളെ ഈ ഭൂമിയിലുള്ളത്. ഇവിടം രക്ഷപ്പെട്ട് കിട്ടാനാണ് നമ്മുടെ പരിശ്രമം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അപ്പോൾ ആലമുൽ അർവാഹിൽ നിന്ന് തുടങ്ങി ഉമ്മയുടെ ഉദരത്തിലൂടെ വന്ന ആലമുൽ അർഹാമിൽ നിന്ന് ആലമു ഷഹാദയിലേക്ക്, ആലമു ഷഹാദയിൽ നിന്ന് ഖബറിലേക്ക്, ആലമുൽ ബർസഖ് അതിൽ നിന്ന് ആലമുൽ മഹ്ഷർ, പിന്നെ ആലമുൽ ആഖിറ. ഈ വലിയ യാത്രയുടെ ഒരു ചെറിയ അറ്റത്താണ് നമ്മളൊക്കെ ബാക്കി നിൽക്കുന്നത്. അന്ന് നബി തങ്ങൾ പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫമാ തആറഫ മിൻഹ അതലഫ വമാ തനാകറ മിൻഹ അഖ്തലഫ. അവിടെ വെച്ച് ആരൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ ആത്മാക്കളുടെ ലോകത്ത്, അവരിവിടെ വെച്ചാൽ സുഹൃത്തുക്കളാണ്, ശത്രുതയുണ്ടാവില്ല. അന്ന് ആരെല്ലാം ആത്മാക്കളുടെ ലോകത്ത് വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടോ അവർ ഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടാനിടയാകും. ഒരുപക്ഷെ നമ്മളൊക്കെ അന്ന് കണ്ടുമുട്ടിയതിൻ്റെ ഭാഗമായിരിക്കും കാവുംപടിയിൽ എനിക്ക് വരാൻ അവസരമുണ്ടായത്, നമുക്കൊക്കെ കാണാൻ അവസരമുണ്ടായത്. അന്ന് ആത്മാക്കളുടെ ലോകത്ത് നമ്മളൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നാണ്. അവിടെ ആരൊക്കെയാണോ പരസ്പരം തമ്മിലടിച്ചത്, ആരൊക്കെയാണോ പരസ്പരം വെറുപ്പുള്ള കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്തത്, അവർ ഈ ലോകത്ത് വന്നാൽ ശത്രുതയിലായിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പം ഈ ഒരു അല്പകാലം നമുക്ക് അള്ളാഹുമായി മുഴുവൻ സമയം റബ്ബുമായി ബന്ധിപ്പിക്കണം. ആ ബന്ധമല്ലാതിന് സമാധാനത്തിന് വഴിയില്ല. ഐഷു സ്വഅദാ, സന്തുഷ്ടരായ ആളുകളുടെ ജീവിതം അതാണ്. അള്ളാഹുമായി നമ്മൾ ബന്ധിച്ചിട്ടുണ്ടോ ഈ ഉമ്മത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം എപ്പോൾ ഡിസ്കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഈ സമൂഹത്തെ അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. തൂ ഇധർ ഉധർ കീന ബാത് കർ യെ ബച്ചാ കെ കാഫില ക്യൂ ലുട്ട. നീ അതും ഇതും പറഞ്ഞ് നിൽക്കല്ല, ഇഖ്ബാലിൻ്റെ കവിതയാണ്. എന്റെ ക്യൂ യെ ബച്ചാ കെ കാഫില ക്യൂ ലുട്ട, നമ്മുടെ യാത്രാസംഘം എന്തേ കൊള്ളയടിക്കപ്പെടാൻ കാരണമെന്ന് പറഞ്ഞുതാ. മുസ്ലിം ഉമ്മത്തിന് എന്തേ അപജയം സംഭവിക്കാൻ കാരണമെന്ന് പറഞ്ഞുതാ. എന്തേ മുസ്ലിം ഉമ്മത്തെന്ന യാത്രാസംഘം കൊള്ളയടിക്കപ്പെട്ടത് എന്ന്. മുജേ രഹസനോ സഗിലാ നഹീ തേരി രഹബരി കാ സവാല ഹേ, നിന്നെ കൊള്ളയടിച്ച കൊള്ളക്കാരെ കുറിച്ച് എനിക്ക് പരാതിയില്ല. നിന്നെ കൊള്ളയടിച്ച കൊള്ളക്കാർ, അവരെ സംബന്ധിച്ചല്ല ഞാൻ കംപ്ലൈൻറ്റ് പറയുന്നത്. നിങ്ങളെ എന്തുകൊണ്ട് അവർ കൊള്ളയടിച്ചു അതല്ല എൻ്റെ പ്രശ്നം. തെരി റഹ്ബരീക സവാലിഹെ, നീ പോകേണ്ട ശരിയായ വഴിയിലൂടെയാണോ നീ യാത്ര പോയത്, ആദ്യം നീ അത് പറ. നിന്നെ കൊള്ളയടിച്ച കൊള്ളക്കാരെ കുറിച്ചല്ല എൻ്റെ പരാതി. മദീനയിലെന്ന് ഭൂകമ്പമുണ്ടായപ്പോഴാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, മദീനയുടെ ഭരണാധികാരിയും അമീറുമായിരുന്ന അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇനിയൊരിക്കലൂടെ മദീനയിൽ ഭൂകമ്പമുണ്ടായാൽ ഉമർ മദീന വിട്ടു പോകും എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന് ഇഷ്ടപ്പെടാതെ നടക്കുമ്പോഴേ ഭൂകമ്പമുണ്ടാകൂ, അള്ളാഹുവിന് ഇഷ്ടപ്പെടാതെ നടക്കുമ്പോഴേ അപകടങ്ങളുണ്ടാകൂ, അള്ളാഹുവിന് ഇഷ്ടപ്പെടാതെ നടക്കുമ്പോഴേ പ്രയാസങ്ങൾ വരൂ. ഇനിയൊരിക്കലെങ്കിലും മദീനയിലൊരു ഭൂകമ്പമുണ്ടായാൽ അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിക്കപ്പെടുന്ന ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞ വാക്ക്, ഞാൻ പിന്നെ മദീനയിൽ നിൽക്കില്ല കേട്ടോ, ഞാൻ മദീന വിട്ടുപോകും. ആരാണ് മദീന വിട്ടുപോകുമെന്ന് പറഞ്ഞത്? അല്ലാഹുമ്മ റസുഖ്നി ഷഹാദതൻ ഫീ ബലദി നബിയ്ക്, അല്ലാഹുമ്മ റസുഖ്നി ഷഹാദതൻ ഫീ ബലദി നബിയ്ക്, അല്ലാഹുവേ നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് രക്തസാക്ഷിത്വം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു പോയ മഹാൻ. നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് നീ രക്തസാക്ഷിത്വം തരണം പടച്ചവനെ, എനിക്ക് മരിക്കണം നിനക്ക് വേണ്ടി, ഷഹീദാകണം. പക്ഷെ എവിടെ വെച്ച്? മദീനയിൽ വെച്ച്. മദീന വിട്ടുപോകാൻ ഞാനൊരുക്കമല്ല. മദീനയിലാണെങ്കിലോ യുദ്ധം നടക്കാൻ സാധ്യതയുമില്ല. ചോദിച്ച ചോദ്യം എനിക്കിവിടെ രക്തസാക്ഷിയാവണം. ആ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ സുബഹ് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ശത്രു വന്ന് കുത്തിയത്, വയറിന് കുത്തുകയായിരുന്നുവല്ലോ. ആ മുറിവിൽ മരണപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രക്തസാക്ഷിത്വം വഹിക്കാൻ മദീന വിട്ടപ്പുറം പോയിട്ട് എനിക്ക് മരിക്കേണ്ടതില്ല, മദീനയിൽ തന്നെ മരിക്കണമെന്ന് എന്നുമെന്നും പ്രാർത്ഥിച്ചിരുന്ന അമീറുൽ മുഅ്മിനീൻ അന്നൊരിക്കെ ഭൂകമ്പമുണ്ടായപ്പോൾ പറഞ്ഞ വാക്കാണ്, ഇനിയൊരു ഭൂകമ്പം കൂടെ മദീനയിൽ വന്നാൽ ഞാൻ മദീനയിൽ നിന്ന് പുറത്തു പോകും, എന്നെ നിങ്ങൾക്ക് കാണാൻ കിട്ടില്ലെന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്തേ, ഏതോ ഒരു വീട്ടുകാരൻ, ഏതോ ഒരു കുടുംബക്കാരൻ അള്ളാഹുമായുള്ള ബന്ധത്തിൽ എന്തോ ഒരു ഇടർച്ച സംഭവിച്ചപ്പോൾ, അള്ളാഹുമായുള്ള ബന്ധത്തിൽ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചപ്പോൾ
അല്ലാഹു നടത്തുന്ന ഭൂകമ്പമാണിത്, അല്ലാഹുവിന്റെ ശിക്ഷയാണിത്. നമ്മുടെ ബന്ധം ഡിസ്കണക്ട് ചെയ്യപ്പെട്ടാൽ അല്ലാഹു ഇടപെടും, അവന്റെ ശിക്ഷ കൊണ്ട് ഇടപെടും. മുജേ രഹസനോ സകിലാ നഹീ ചരി രഹബരി കാ സവാൽ ഹേ. കൊള്ളക്കാരെ കുറിച്ചല്ല നമ്മുടെ പരാതി, ഇസ്രയേലുകാരൻ എന്താ ഇങ്ങനെ ചെയ്യുന്നത് അതിനെക്കുറിച്ചല്ല നമ്മുടെ പരാതി, ഫലസ്തീനുകാർ നേരെയായിട്ടുണ്ടോ എവിടെയാ വിഷയം, ശത്രുക്കളെ കുറിച്ചല്ല നമ്മുടെ പരാതി, നമ്മൾ നേർവഴിക്ക് നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം. മുജറഹ്സനോ സകിലാ നഹീ തരി റഹ്ബരീകാ സവാലിഹേ. ആ ബന്ധം ഊട്ടിയുറപ്പിക്കാനാണ് അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തെ അല്ലാഹുവിലേക്ക് നയിച്ചത്, അല്ലാഹുവിലേക്ക് നയിക്കുകയാണ്. بسم الله الرحمن الرحيم وأمر أهلك بالصلاة واصطبر عليها لا نسألك رزقا نحن نرزقك. نبيه وأمر أهلك بالصلاة അങ്ങയുടെ വീട്ടുകാരോട് നിസ്കരിക്കാൻ പറയണം നബിയേ, അവർ നിസ്കാരം നിലനിർത്തണം. വസ്തബിർ അലൈഹ അങ്ങ് ക്ഷമയോടുകൂടെ നിലനിന്നു പോരണം നബിയേ, അങ്ങും വീട്ടുകാരും നിസ്കരിക്കണം, അള്ളാഹുമായുള്ള ബന്ധം കീപ്പ് ചെയ്യണം. ലാ നസ്അലുക റിസ്ഖ നിങ്ങൾ എനിക്ക് ഭക്ഷണം തരണമെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. നഹ്നു നർസുഖുക നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരാം. എന്തേ ചെയ്യേണ്ടത്? നീ നിസ്കരിക്കുക, നീ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുക. നീയും നിന്റെ കുടുംബവും നിസ്കരിക്കുന്നവരാകട്ടെ, വീട്ടുകാരെ നിസ്കരിക്കട്ടെ, ജ്യേഷ്ഠനും അനുജനും നിസ്കരിക്കട്ടെ. അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുന്ന സുജൂദ് ചെയ്യുന്ന വീട്ടിൽ അള്ളാഹുവിൻ്റെ റിസ്ക് വരുമെന്ന പരിശുദ്ധ ഖുർആൻ. എന്തേ അള്ളാഹുമായുള്ള ബന്ധമായപ്പോൾ അവിടെ അള്ളാഹു സന്തോഷത്തിൻ്റെ വഴികൾ തുറന്നു തരികയാണ്. അതുകൊണ്ടാണ് സുബഹി നിസ്കാരം കഴിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പൊന്നുമോൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീടിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകും. സുബഹി വാങ്ക് വിളിച്ചിട്ടില്ല, വാതിൽക്കൽ മുട്ടിയിട്ട് പറയും, മോളെ ഫാത്തിമ, മോനെ അലിയെ, ഖൂമാ ഫസ്വല്ലിയാ വലൗ റകഅതൈനി ഖബ്ലൽ ഫജ്ർ. സുബഹിൻ്റെ മുമ്പായിട്ട് രണ്ട് റക്കഅത്തെങ്കിലും നിങ്ങളൊന്ന് നിസ്കരിക്കണേ അലിയെ, ഒന്ന് നിസ്കരിക്കണേ ഫാത്തിമ. അള്ളാഹുവിൻ്റെ ഹബീബ് തൻ്റെ മരുമകനോട്, തൻ്റെ മോളോട്, വിവാഹം ചെയ്യപ്പെട്ട മോളോട്, മരുമകനോട് നൽകുന്ന ഉപദേശം, ഖബ്ലൽ ഫജ്ർ സുബഹിൻ്റെ മുമ്പ് രണ്ട് റക്കഅത്തെങ്കിലും നിസ്കരിക്കിൻ, നിങ്ങൾ മറന്നു പോകല്ലിൻ. മോളെ, എൻ്റെ മരുമോനെ, രണ്ടാളും ഒന്ന് എഴുന്നേൽക്കിൻ, രണ്ട് റക്കഅത്തെങ്കിലും സുബഹിൻ്റെ മുമ്പ് നിസ്കരിക്കിൻ. ഇത് പറയാതെ അല്ലാഹുവിൻ്റെ റസൂൽ കടന്നു പോകാത്ത ദിവസങ്ങളില്ല. ഊമാ ഫസൊല്ലിയ മക്കൾക്ക് ഇഷ്ടം പോലെ പണ്ടവും പണവും കൊടുത്താൽ അവർക്ക് സന്തോഷമായോ? ഇല്ല. സ്ത്രീധനം കൊടുത്തിട്ടെന്നെ എന്താ പ്രശ്നം? കിട്ടാത്തതിലുള്ള പരാതി എത്രയാണ്? മണിമാളിക പോലത്തെ വീടുകൾ ഉണ്ടായിട്ട് സമാധാനം കിട്ടുന്നുണ്ടോ? അതില്ലെന്ന് പഠിപ്പിക്കുകയാണ് നമ്മുടെ സീരിയലുകാരൻ അല്ലേ. വലിയ വലിയ കൊട്ടാരങ്ങളും അതിൻ്റെ ഉള്ളിൽ കരച്ചിൽ. എല്ലാ ജീവിത സൗകര്യങ്ങളുണ്ടായിട്ട് ഹൃദയമെന്ന അള്ളാഹു നൽകുന്ന വിശിഷ്ടമായ അലാ വഹിയൽ ഖൽബ്, മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും കേന്ദ്രബിന്ദുവായൊരു ഭാഗം ഹൃദയമാണ്, ഖൽബാണ്. ആ ഹൃദയം അള്ളാഹുവിന് നൽകിയില്ലെങ്കിൽ അവിടെ സമാധാനമില്ല. സ്നേഹവും പ്രേമവും കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാരെ, ഹൃദയം അള്ളാഹുവിന് കൊടുക്കാനുള്ളതാണ്, അത് കണ്ട പെണ്ണിന് കൊടുക്കാനുള്ളതല്ല. ടെൻത്തിനോ പ്ലസ് ടുവിനോ പഠിക്കുന്ന പെൺകുട്ടി, നിന്റെ ഹൃദയം അള്ളാഹുവിന് നൽകാനുള്ളതാണ് മോളെ, അത് കണ്ടവൻ്റെ പിന്നാലെ നടക്കാനുള്ളതല്ല. അള്ളാഹുവിന് നീ കൊടുത്തിട്ടുണ്ടോ, അവിടെയാണ് നിനക്ക് സമാധാനമായി അന്തിയുറങ്ങാൻ കഴിയുന്നത്. ചെറുപ്പക്കാരാ, നിന്റെ സ്നേഹം നീ അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ടോ? ഇതാണ് വിഷയം. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും സ്ഥാനം കൊടുത്തോ? കരഞ്ഞുകൊണ്ട് വന്നു ഒരു സുഹാബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിലേക്ക്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലേ, ഞാൻ മദീനയിൽ ജീവിക്കുന്നൊരു സുഹാബി, ഞാൻ മദീനക്കാരനാണ്. നബിയേ, അങ്ങയുടെ സദസ്സിൽ നിന്നെഴുന്നേറ്റ് വീട്ടിലേക്ക് പോയാൽ എൻ്റെ മനസ്സിങ്ങനെ പറയും, ഒന്ന് നബിയെ പോയി കാണണം, ഒന്ന് കാണണം നബിയെ, ഒന്നുകൂടെ കാണണം. ആ മുഖത്ത് പ്രകാശമുണ്ടായിരുന്നു, ആ മുഖത്തിന് ചമൽക്കാരമുണ്ട്, ആനന്ദമുണ്ട്. അവിടേക്ക് നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖമൊന്ന് കാണാൻ കൊതി വരുമ്പോൾ, നബിയെ, ഞാൻ ഇങ്ങോട്ട് ഓടി വരും പള്ളിയിലേക്ക്, അങ്ങയെ കണ്ണു നിറയെ കാണും, അങ്ങനെ ഞാൻ തിരിച്ചു പോകും. കുറച്ചു നേരം കഴിയുമ്പോൾ വീണ്ടും മനസ്സ് പറയും, ഹബീബിനെ ചെന്നൊന്ന് കാണണം എന്ന് മനസ്സിങ്ങനെ പറയുമ്പോൾ, ഞാനിങ്ങോട്ട് തിരിച്ചു വരും നബിയെ, എൻ്റെ വീട്ടിൽ നിന്ന് നടന്നു വരും,
പള്ളിയിൽ എവിടെയെങ്കിലും ഇരുന്ന് അങ്ങയുടെ മുഖം കാണണ്ടടുത്ത് ഞാൻ വന്നിരിക്കും. ഒരുപാട് ഒരുപാട് നോക്കിയിട്ട് കണ്ണ് നിറയാറുണ്ട് നബിയേ. എൻ്റെ പ്രശ്നം ഇതല്ല. ഇതാ മിച്ച വമിച്ചു അന, അങ്ങ് മരിക്കുകയും ഞാൻ മരിച്ചു പോവുകയും ചെയ്താൽ അള്ളാഹു അങ്ങേക്ക് ഉന്നതമായ സ്ഥാനവും ഉന്നതമായ മഹത്വവും സ്വർഗത്തിലുള്ള ഉന്നതമായ ലെവലുകൾ അള്ളാഹു അങ്ങേക്ക് നൽകുകയും ഞാൻ പാവമായ അങ്ങയുടെ ഒരു സുഹാബി സ്വർഗത്തിൻ്റെ ഏതോ താഴെ തട്ടുകളിൽ എവിടെയോ ഞാൻ അങ്ങ് കടന്നാൽ തന്നെ നബിയേ സ്വർഗത്തിലെ താഴെ തട്ടിലുള്ളവർക്ക് മേലോട്ട് പോകാൻ കഴിയില്ലെന്നും മേലെയുള്ളവർക്ക് താഴെ വരാൻ കഴിയുമെന്നാണല്ലോ അങ്ങ് പഠിപ്പിച്ചത്. അങ്ങ് ഉന്നതങ്ങളിലെങ്കിൽ എനിക്ക് അങ്ങയെ വന്നവിടെ കാണാൻ കഴിയുമോ നബിയേ? ഇങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഓടി വന്നങ്ങയെ കാണാൻ പറ്റുന്ന പോലെ നാളെ സ്വർഗലോകത്ത് വെച്ച് അങ്ങയെ കാണാൻ കഴിയുമോ നബിയേ? ഈ പ്രശ്നം എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് നബിയേ. എനിക്ക് ഉറക്കം വരുന്നില്ല നബിയേ. എൻ്റെ മരണശേഷം എൻ്റെ ഈ കൊതി നടക്കുമോ എന്ന വേവലാതിയിലാണ്, പ്രശ്നത്തിലാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല, കാത്തിരുന്നു. നസലല്ലമീനു ജിബ്രീൽ അലൈഹിസ്സലാം, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വഹ്യുമായി ഇറങ്ങി വരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂല فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. പറഞ്ഞു കൊടുക്കൂ നബിയേ, അങ്ങയോട് സ്നേഹം തോന്നിയിട്ട് അങ്ങയെ കാണാൻ കൊതി വന്ന് എപ്പോഴും ഓടി വരുന്നൊരു സുഹാബിക്ക് നാളെ സ്വർഗലോകത്ത് ചെന്നാൽ അങ്ങയെ കാണാൻ കഴിയില്ലല്ലോ എന്ന വിഷമം ഹൃദയം അങ്ങേക്ക് നൽകിയവരാണവർ. നബിയെ, അങ്ങേക്ക് വേണ്ടി ഹൃദയം നൽകിയവർ, സ്നേഹം അങ്ങയോടാണവർ നൽകിയത്. ആ സ്നേഹം അങ്ങേക്ക് നൽകിയ സുഹാബിയോട് ഒന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂൽ, അല്ലാഹുവിനും അവൻ്റെ റസൂലിനും അനുസരണ ചെയ്യുന്നവർ, അല്ലാഹും റസൂലും പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ, അള്ളാഹുവിനും റസൂലിനും ഹൃദയം സ്നേഹം കൊടുത്തവർ, അവർക്ക് പറഞ്ഞു കൊടുക്കൂ നബിയെ, ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവരോട് കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കുമെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ. പരിശുദ്ധ ഖുർആനിൽ സ്വഹാബിക്ക് അള്ളാഹു നൽകുന്ന മറുപടിയായിരുന്നു അത്. ഹൃദയം അള്ളാഹുവിന് കൊടുത്തു, ഹൃദയം അള്ളാഹുവിന് നൽകി. പിന്നെ എവിടെയാണോ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവർ, നിങ്ങൾ അവരോടൊപ്പമാണ്. സന്തോഷിക്കാൻ ഇതാണ് ഏറ്റവും വലിയ വഴി. ഹൃദയം അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ടോ? ഹൃദയം അള്ളാഹുവിനാണോ? നമ്മൾ എന്താ നമ്മുടെ മനസ്സിൽ ഏറ്റവും സ്നേഹമുള്ളത്? അള്ളാഹുവാണോ? അവൻ്റെ റസൂലാണോ? അവൻ്റെ ദീനാണോ? മറ്റെന്തെങ്കിലുമാണോ? മഹാനായ സുഹാബി അനസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇസ്ലാമിലേക്ക് മുസ്ലിമായി കലിമ ചൊല്ലി മുസ്ലിമായതിൻ്റെ ശേഷം പിന്നെ ഒരു സന്തോഷിക്കുന്ന വിഷയം ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങളുടെ കാതുകൾ കേട്ടത് ഒരു ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പമാണ്, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. ഇതിനേക്കാളും സന്തോഷമുള്ള ഒരു വാക്ക് മുസ്ലിമായതിൻ്റെ ശേഷം ഞങ്ങളുടെ ചെവികൾ കേട്ടിട്ടില്ലെന്ന് മഹാനായ സുഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ആര് സ്നേഹിക്കാം? നിങ്ങൾ ഹിന്ദുവിനെ, ക്രിസ്ത്യാനിയെ, സിനിമാ സ്റ്റാറിനെ, കളിക്കാരനെ ഒക്കെ സ്നേഹിച്ചോ, അവരെങ്ങോട്ട് പോകും? അവരുടെ കൂടെ പോകാം. ഇതാണ് ഇസ്ലാമിൻ്റെ വിഷയം. നിനക്കാരെ സ്നേഹിക്കാം? അവരെങ്ങോട്ടാ പോവുക? ആ കൂട്ടത്തിൽ പോകും. അൻത മഅമൻ അഹ്ബബ്ത, ഇത് ജീവിതത്തിൽ, ഇനി ഈ ക്ലാസ്സിൽ നിങ്ങൾ ഒന്നും പഠിച്ചില്ല, ഈ ഹദീസ് പഠിച്ചേക്കണം. അൻത മഅമൻ അഹ്ബബ്ത, യു വിൽ ബി വിത്ത് ദോസ് ഹു യു ലവ്. നിങ്ങൾ ആരെ സ്നേഹിക്കുന്നു അവരോടൊപ്പമാണ്. ആരെ സ്നേഹിക്കുന്നു? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിച്ചാൽ അവരോടൊപ്പം, അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിച്ചാൽ ഹബീബിൻ്റെ കൂടെയാണ്, അംബിയാഇനെ സ്നേഹിച്ചാൽ അവരോടൊപ്പമാണ്. അതല്ല വലിയ സിനിമാ നടീ നടന്മാരോടാ വലിയ സ്നേഹം, അതൊക്കെ കഴിഞ്ഞിട്ടേ അന്നേ റസൂലൊക്കെ ഉള്ളൂ. നാം അവർ പോകുന്നിടത്തേക്ക് പോകാം.
ഇത്രയും വിഷയമുള്ളു. അന്ത മഅമൻ അഹബബ്ത്, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നു അവരോടൊപ്പമാണ്. എന്താണ് ഇതൊക്കെ പറയുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ് നിങ്ങളുടെ സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നത്. നിങ്ങളുടെ ഖൽബ് ശരിയായിട്ടുണ്ടോന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാണോ ഹൃദയം, അള്ളാഹുവിന് സ്നേഹം കൊടുത്തോ, അള്ളാഹ പറഞ്ഞ പോലെ ജീവിക്കുന്നുണ്ടോ ഇല്ലയോ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്, സ്വഹീഹ് മുസ്ലിമിലും കാണാം. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ, മുഹിബ്ബുസ് സുന്നഹ്, മഹാനായ സ്വഹാബി, മസ്ജിദുൻ നബവിയിൽ സ്വഹാബികളോടൊപ്പം സുബ്ഹി നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ ഓരോ സ്വഹാബികൾ ഇങ്ങനെ കഥ പറയും, നബിയെ ഞാൻ ഇന്ന സ്വപ്നം കണ്ടു, ഇന്നലെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അത് ഇന്നതൊക്കെയായിരുന്നു. ഒന്ന് മറുപടി വരും നബിയെ, എന്താണ് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം, സ്വപ്ന വ്യാഖ്യാനം ചോദിക്കും നബി തങ്ങളോട് സ്വഹാബികൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ തങ്ങൾ പറയാം, ഞാനാണെങ്കിലും ഒരു സ്വപ്നം കാണുന്നില്ല. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ സ്വപ്നേ കാണുന്നില്ല, ചിലർ സ്വപ്നം കണ്ട് കണ്ട് ഉറങ്ങാൻ തന്നെ നേരം കിട്ടണില്ല, അങ്ങനത്തെ ഒരു ഉണ്ടാവും. സ്വപ്നേ കാണുന്നില്ല അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾക്ക്, സ്വപ്നം തന്നെ കാണുന്നില്ല. കൊതിച്ചുപോയി, എന്നെങ്കിലും ഒരു സ്വപ്നം ഞാൻ കാണുകയും അതിൻ്റെ വ്യാഖ്യാനം അള്ളാഹുവിൻ്റെ റസൂലിനോടൊന്ന് ചോദിക്കുകയും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. സ്വന്തം പെങ്ങൾ ഹഫ്സ റളിയല്ലാഹു അൻഹ നബിയുടെ ഭാര്യയാണ്, സ്വന്തം പെങ്ങൾ ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു അൻഹുമാ. പെങ്ങളോട് പറയാം, അങ്ങനെ പെങ്ങൾ നബി തങ്ങളോട് പറഞ്ഞേക്കും. അങ്ങനെ അങ്ങനെ ഒരു രാത്രി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ ഞാൻ കിടന്നുറങ്ങി. ഞാൻ റബ്ബിനോട് പറഞ്ഞു, അല്ലാഹ് അല്ലാഹുവേ, ഇൻ കുന്ത തഅലമു ഫിയ ഖൈറൻ ഫഅരിനി ലൈലത്തർ റുഇയ, പടച്ചവനെ എന്നിൽ എന്തെങ്കിലും നന്മയുണ്ടെന്ന് നിനക്കറിയുന്നുവെങ്കിൽ, എന്നിൽ എന്തെങ്കിലും നന്മയുണ്ടെന്ന് നിനക്കറിയുമെങ്കിൽ ഒരു സ്വപ്നം ഒന്ന് കാണിച്ചു തരണം ഇന്ന് രാത്രി തന്നെ, ഒരു സ്വപ്നം കാണിക്കണം. ഫറഅയ്തു, അങ്ങനെ ഞാൻ അന്ന് സ്വപ്നം കണ്ടത്, അതാനി മലക്കാൻ, രണ്ട് മാലാഖമാർ എന്നെ എൻ്റെ കൈപിടിച്ച് കൊണ്ടുപോയി എന്നെ. മഹ്ശറയാണ് സമയം, വിചാരണ കഴിഞ്ഞ് സമയമാണ്, നരകത്തിനരികത്തേക്ക് എന്നെ കൊണ്ടുപോയി, രണ്ടുപേരും എന്നെ കൈപിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി. ഫറഅയ്തുന്നാർ, ഞാൻ നരകം കണ്ടു. മുഖത്താ, നരകം മൂടിവെക്കപ്പെട്ടിരിക്കുന്നു. വഅലൈഹാ ഗിതാ കൽബിഇരി വഅലൈഹാൽ ഗിതാ, ഒരു കിണർ പോലെ ഞാൻ കണ്ടു, അത് മൂടിവെക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അലൈഹിം നാറും മുസ്വദ, നരകം അവരുടെ മേൽ മൂടിവെക്കും എന്ന് ഖുർആൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാ, നരകം മൂടിവെക്കപ്പെടാൻ കഴിയുന്നതാണ്. ഞാനത് കണ്ടു. ഫറഅയ്തു ഫീഹി ഉനാസൻ ഖദ് അറഫ്തുഹും, എനിക്ക് പരിചയമുള്ള മക്കക്കാരായ ഒരുപാട് ആളുകൾ അന്നാ നരകത്തിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഉടനെ പറഞ്ഞു, നഊദു ബില്ലാഹി മിനന്നാർ, അല്ലാഹുവേ നരകത്തിൽ നിന്ന് കാക്കണേ, നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. ഫജാ അസാലിസ്, മൂന്നാമതൊരു മലാഖ വന്നു. ആ മലക്ക് വന്നിട്ട് പറഞ്ഞു, ലം തുറ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. ഞാനങ്ങ് ഞെട്ടിയുണർന്നു. സുബ്ഹി നിസ്കാരം കഴിഞ്ഞെൻ്റെ പെങ്ങളോട്, ഹഫ്സ ബീവിയോട് പറഞ്ഞു, ഹഫ്സ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനോടൊന്ന് പറഞ്ഞു കൊടുക്കിൻ എൻ്റെ സ്വപ്നം, അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് പറഞ്ഞു തരാൻ പറയിൻ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു അള്ളാഹുവിൻ്റെ റസൂലിനോട്, എൻ്റെ ആങ്ങളാ ഇങ്ങനെ സ്വപ്നം കണ്ടു നബിയെ. നിങ്ങളതിങ്ങനെ കേട്ടിട്ട് പറഞ്ഞു, നിഅമ റജുലു അബ്ദുല്ലാഹ്, നിഅമ റജുലു അബ്ദുല്ലാഹി ലൗ കാന യുസല്ലി ബില്ലൈൽ, നിഅമ റജുലു അബ്ദുല്ലാഹി ലൗ കാന യുസല്ലി ബില്ലൈൽ, രാത്രി നിസ്കരിക്കുമെങ്കിൽ, രാത്രി രണ്ട് റക്അത്ത് തഹജ്ജുദ് എങ്കിലും നിസ്കരിക്കുമെങ്കിൽ, അബ്ദുല്ലാഹി വളരെ നല്ല ചെറുപ്പക്കാരനാണ്, വളരെ ഉഷാറാണ് ആള്, പക്ഷേ ആ ഒരു രാത്രി സുബ്ഹിൻ്റെ മുമ്പ് ഒരു രണ്ട് റക്അത്ത് എങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ ആള് മാഷാ അല്ലാഹ്, ബാക്കിയൊക്കെ ക്ലിയറാണ്. രണ്ട് റക്അത്ത് രാത്രിയിലെ നിസ്കാരത്തിൻ്റെ ഒരു കുറവ് കാണുന്നുണ്ട്. فما تركتها منذ ان قالها رسول الله صلى الله عليه وسلم അല്ലാഹുവിൻ്റെ റസൂൽ ആ പറഞ്ഞതിൻ്റെ ശേഷം പിന്നെ രാത്രിയിലെ രണ്ട് റക്അത്തെങ്കിലും ഞാൻ നിസ്കരിക്കാതെ പോയിട്ടില്ലെന്ന് അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. അല്ലാഹുമായുള്ള ബന്ധമാണ്, അല്ലാഹുവിനെ കുറച്ച് സമയം കൊടുക്കുക. അല്ലാഹുവിൻ്റെ സമയം കൊടുക്കുന്നത്, ഹൃദയം കൊടുക്കുന്നത് അല്ലാഹുവിൻ്റെ
ഇഷ്ടദാസന് മാരായ സുഅദാ സന്തോഷം ലഭിച്ച മുഴുവൻ ആളുകളും സമയം റബ്ബിനെ കൊടുത്തവരാണ് അല്ലാഹുവിനെ സമയം കൊടുത്തു ഹൃദയം കൊടുത്തു തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദഊന റബ്ബഹും ഖൗഫൻ വതമഅ تَتَجَافَى جُنُوبُهُمْ عَنِ الْمَضَاجِعِ يَدْعُونَ رَبَّهُمْ خَوْفًا وَطَمَعًا وَمِمَّا رَزَقْنَاهُمْ يُنْفِقُونَ عَلَيْكُمْ بِقِيَامِ اللَّيْلِ رَاتْرِ نِسْكَرِكَنَ يَنَّ پَرِشُدَّ رَسُولُ اللَّهِ صلى الله عليه وسلم إشاء نسكرِكَنَ قُرْشَ اللَّهِ بَرْنَا دَرْتَوْ إشاء أدنى سمبندي جوارتان إلا أدنى نسكرِكَي بَتُو رَاتْرِ جَنْدَ رَكَعَتِنْكِلُمْ اللَّهُ إِنِّي تَهَجُّدُ نِسْكَرِكَنَ عليكم بقيام الليل നിങ്ങൾ രാത്രി നിസ്കരിക്കണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നഹു ദഉബു സാലിഹീൻ അത് സജ്ജനങ്ങളുടെ മാർഗ്ഗമാണ് വഇന്ന ഖിയാമൽ ലൈലി ഖുർബത്തുൻ ഇലല്ലാഹ് രാത്രിയുടെ ഈ ഇരുട്ടിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ വുളു എടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗ്ഗമാണ് ചെറുപ്പക്കാർ മനസ്സിലാക്കണം പലരും ചോദിക്കും എന്താണ് തെറ്റ് വന്നു പോവുകയാണല്ലോ തെറ്റിലേക്ക് പോകാതെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലല്ലോ അതിൻ്റെ മരുന്നാണ് ഈ പറയുന്നത് തിന്മയിലേക്ക് പോകാതെ നിങ്ങളെ തടഞ്ഞു നിർത്തേണമെങ്കിൽ രാത്രി രണ്ട് റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുക തഹജ്ജുദ് നിസ്കരിക്കണം ആണും പെണ്ണും നിസ്കരിക്കണം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നിസ്കരിക്കണം വമൻഹാചുൻ അനിൽ ഇസ്മി തിന്മയിലേക്ക് പോകാതെ നിങ്ങളെ അല്ലാഹു രക്ഷിക്കണമെങ്കിൽ രണ്ട് റക്അത്തെങ്കിലും ഒരു ദിവസം നിസ്കരിക്കണം അല്ലാഹുക്ക് വേണ്ടി സുബ്ഹിക്ക് മുമ്പ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് തന്നെ കിട്ടും അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് പറ്റുന്നവർ അങ്ങനെ തെറ്റുകൾ സംഭവിച്ചു പോയതെല്ലാം അല്ലാഹു പുറത്തു തരാൻ ആ രാത്രിയിലെ രണ്ട് റക്അത്തിന് സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തേത് ശരീരത്തിന് വരുന്ന വലിയ വലിയ അസുഖങ്ങളെ തടുക്കാനും രാത്രിയിലെ നിസ്കാരത്തിന് കഴിയുമെന്ന് റസൂലുള്ളാഹ് എത്രയോ ക്യാൻസർ രോഗികളുണ്ട് അല്ലാഹുർക്കൊക്കെ ഷിഫ കൊടുക്കട്ടെ അല്ലാഹു സലാമത്ത് നൽകട്ടെ കിഡ്നി ഫെയിലിയറും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരുപാട് വലിയ വലിയ രോഗമുള്ള ആളുകൾ അല്ലാഹുർക്കൊക്കെ ഷിഫ കൊടുക്കട്ടെ അല്ലാഹു ഷിഫ കൊടുക്കട്ടെ അല്ലാഹു ഷിഫ കൊടുക്കട്ടെ മത്റദത്തുൻ ലിദ്ദാഇ അനിൽ ജസദ് അസുഖം വലിയ വലിയ അസുഖം വരാതിരിക്കാനുള്ള ചികിത്സ രാത്രിയിലെ നിസ്കാരമാണ് ചെയ്തു പോയി തെറ്റുകൾ പൊറുക്കപ്പെടാൻ രാത്രി നിസ്കരിക്കണം തെറ്റിലേക്ക് ചിന്ത പോകാതിരിക്കാൻ രാത്രി നിസ്കാരം ഖുർബത്തുൻ ഇലല്ലാഹ് അത് അല്ലാഹുവിലേക്ക് അടുപ്പിക്കണം അല്ലാഹുവിലേക്ക് അടുപ്പിക്കണം നമ്മളെ എല്ലാവരും ഉറങ്ങല്ലേ ഇത് ആരും അറിയുന്നില്ല എന്നതാ പ്രത്യേകത നിങ്ങൾ സുബഹിസ്കാരത്തിന് പോയ ആരെങ്കിലും ആ സുബഹിസ്കാരത്തിന് വരുന്ന ആളാണ് അത് നാലാൾ അറിഞ്ഞെന്ന് വരും ആ വരുന്നവരറിയുമല്ലോ ലുഹറിന് പോയാലും അറിയും സുബഹി അസറിന് പോയാലും അറിയും മഗ്രിബിന് ഇഷാക്ക് പോയാൽ ജുമാക്ക് പോയാലും മനുഷ്യന്മാർ കാണുന്നുണ്ട് പക്ഷെ ആരും കാണാതെ അവനവൻ്റെ വീട്ടിൽ ചിലർ പറയും രാത്രി നിന്ന് നിസ്കരിക്കുമ്പോൾ വലിയ വെളിച്ചല്ല ബൾബ് നിട്ടേക്കരുത് റൂമിൽ ബാക്കിയുള്ള ഒരു നാട്ടുകാർ കണ്ട ആൾ നീച്ചിട്ടുണ്ട് കേട്ടോ എന്ന് അറിയുമല്ലോ അതറിയിക്കണ്ട ഇതാരും അറിയണ്ട നിങ്ങളും പഠിച്ചവന് മാത്രം അറിഞ്ഞാൽ മതി നമ്മൾ ഈ പബ്ലിസിറ്റി ചെയ്യാൻ ഒരുപാട് ഉഷാറാണ് നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്താ പബ്ലിസിറ്റി നമ്മൾ അല്ലാഹുവിന് വേണ്ടി കുറച്ച് ഒളിപ്പിച്ചു വെക്കുക നമ്മളും റബ്ബും മാത്രം അറിഞ്ഞാൽ മതി ആ ഒരു ബന്ധം അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹുവിൻ്റെ മധുരം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും സല്ലു അലൻ നബിയെ മുഹമ്മദിൻ വആലി كانوا قليلا من الليل ما يهجعون وبالاسحار هم يستغفرون നമ്മളെ പ്രത്യക്ഷത്തിൽ മുസ്ലിമീങ്ങൾ എന്ന് ഭയങ്കര ഉഷാർ നമുക്ക് പള്ളിയുണ്ട് നല്ല അന്തസ്സുള്ള പള്ളിയുണ്ട് നല്ല അന്തസ്സുള്ള മദ്രസ ഉണ്ട് നമ്മുടെ പരിപാടികളും വേദമൊക്കെ ഉഷാറ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരൊക്കെയാണ് ഓരോരോ വേദനൊക്കെ വരൽ അല്ലേ നമ്മുടെ നൗഷാദ് വാക്ക് വിസ്താദും ഗബീർ വാക്ക് വിസ്താദിൻ്റെ ഒക്കെ വാദുകളൊക്കെ എന്തൊരു ഗംഭീരമാണ് മാഷാ അല്ലാ എത്രയാണ് അൽഹംദുലില്ല എന്തപ്പോ ആ ഒരു ഉണർവിന് മാത്രമുള്ള മാറ്റം നമ്മുടെ സമൂഹത്തിൽ എന്താ കാണുന്നില്ലല്ലോ
അതാണ് എൻ്റെ ബേജാറ്. ആവേശം ഭയങ്കര ഉഷാറായി, മാറ്റം കാണുന്നില്ല. നമ്മൾ പഴയ ആൾക്കാരെന്നെ, വേൾഡ് കഴിഞ്ഞ് പിരിഞ്ഞു പോയാൽ കഴിഞ്ഞു, പിന്നെ എന്താ ഈ മാറ്റം വരാത്തത്? അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാതെ മാറ്റം വരില്ല. നിങ്ങളും അള്ളാഹു തമ്മിലുള്ള ബന്ധം ക്ലിയർ ചെയ്തോ അവിടെ ക്ലിയറാവും. മഹാന്മാർ പറയുമായിരുന്നു, ഞാനും അള്ളാഹു തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ കുതിരയോ ഞാൻ വാഹനം ഓടിക്കുന്ന എൻ്റെ കഴുതയോ ഒന്ന് കാലിടറിയാൽ എനിക്ക് മനസ്സിലാകും ആ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഞാനും എൻ്റെ റബ്ബും തമ്മിൽ, എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യയുടെ പെരുമാറ്റത്തിൽ ഒരു സ്വരമാറ്റം, എൻ്റെ മക്കളുടെ വാക്കുകളിൽ ഇഷ്ടമില്ലാത്ത വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാനും അള്ളാഹും തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നത്തിൽ ഇടർച്ച സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കേണ്ടത്. അത് ക്ലിയർ ചെയ്യാതെ നമുക്ക് നന്നാവാൻ പറ്റൂല. നമ്മൾ നേരെ നേർവഴിക്ക് പോയിട്ടുണ്ടോ എന്നതാ പ്രശ്നം. കൊള്ളക്കാർ വന്നതല്ല. തൂ ഇധർ ഉധർ കീന ബാത് കർ യെ ബച്ചാ കെ ഖാഫിലാ ക്യൂ ലുട്ട. എന്തേ നമുക്ക് നഷ്ടം സംഭവിക്കാൻ കാരണം? നമ്മളും അള്ളാഹു തമ്മിലുള്ള ബന്ധം മനസ്സുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തോ? ഇതാണ് വിഷയം. ഐശുസ്വഅദാ, സന്തുഷ്ടരായ സന്തുഷ്ടരായ ആളുകളുടെ ജീവിതം അങ്ങനെയായിരുന്നു. കാനു ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രി കുറച്ചേ അവർ ഉറങ്ങുമായിരുന്നുള്ളൂ. ആ പ്രഭാത നേരത്തെ അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാണവർ. വബിൽ അസ്ഹാർ, അസ്ഹാർ എന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി ഒരു 3 മണി കഴിഞ്ഞ് സുബഹി വരെയുള്ള സമയം, സഹറിൻ്റെ നേരമാണ്. അപ്പോഴൊക്കെ എഴുന്നേറ്റിരുന്ന് അള്ളാഹു പുറത്തു തരണേ റബ്ബേ, അള്ളാഹു പുറത്തു തരണേ റബ്ബേ, അള്ളാഹുയെ പുറത്തു തരണേ എന്ന് ചിന്തിക്കുന്നവർ. നമുക്ക് ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റും, എല്ലാവർക്കും പറ്റും. പണ്ടൊക്കെ പഠിക്കുന്ന കുട്ടികൾ മരണത്തെ ഓർത്തുകൂടാന്നൊക്കെ പറയാം ഉസ്താദന്മാർ വേദ പറയുമ്പോൾ, കിതാബിൽ അങ്ങനെ തന്നെ കാണും. ഇന്ന് പഠിക്കുന്ന കുട്ടികൾ നല്ലോ മരണത്തെ ഓർക്കണം എന്നപ്പോൾ പറയേണ്ടത്, കാരണം അവരാണ് ഇപ്പോൾ പിഴച്ചു പോകുന്നത്. നല്ലോ ഓർക്കണം, അള്ളാഹുലേക്ക് മടങ്ങുക. മരിച്ചു പോകേണ്ട ലോകമാണ് ആത്മാക്കളുടെ ലോകത്തും തുടങ്ങിയ യാത്രയിലെ ചെറിയൊരു ഭാഗത്താണ് നിൽക്കുന്നത്. ഇനി ഖബറിലുള്ള ജീവിതം ദീർഘമാണ്, മഹ്ശറ ദീർഘമാണ്, അതിൻ്റെ ഇടക്കുള്ള 40 ദീർഘമാണ്, പിന്നെ ആലമുൽ ആഖിറ അനശ്വരമാണ്. ഇവിടെ കുറച്ച് നേരത്തൊരു ഒരു വെയ്റ്റിങ്ങിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ക്ലിയർ ചെയ്യണം. അതിന് മനസ്സ് അള്ളാഹുലേക്ക് കൊടുക്കും. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് നമ്മളൊരു നിയ്യത്ത് ചെയ്യുക ഈ സദസ്സിൽ വെച്ചിട്ട്. എന്ത്, നേരത്തെ കടന്നുറങ്ങണം കേട്ടോ. 2 മണിക്ക് പോയി കടന്നുറങ്ങിയിട്ട് നിങ്ങൾക്ക് സുബഹി പോലും കിട്ടൂല, ഉറപ്പാ. ഏർലി ടു ബെഡ്, ഏർലി ടു റൈസ്. നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക. അള്ളാഹു നമുക്ക് ആയുസ് ആരോഗ്യം തരുന്ന കാലത്തോളം നമ്മൾ ഇൻഷാ അള്ളാഹ് ചൊല്ലിയിട്ട് 2 റക്അത്തെങ്കിലും ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും. പിന്നെ സുബഹിനെ പറ്റി വർത്താനല്ലല്ലോ, സുബഹിക്ക് അള്ളാഹുവിനെ പ്രശ്നമേ വരുന്നില്ല. തഹജ്ജുദിനെ പറ്റി നമ്മൾ പറയുന്നത് 2 റക്അത്ത്. നമ്മുടെ ഈ കാവും പഠിക്കാരൻ മുഴുവനും ഈ പരിസര പ്രദേശത്ത് ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ, നമ്മളൊക്കെയും മരിക്കണവരെ ഞാനത് ചെയ്യും. നമുക്ക് തെറ്റെന്ന് വിട്ടു നിൽക്കണ്ടേ, നമ്മുടെ തെറ്റല്ലാഹു പുറത്തു തരണ്ടേ. നമ്മുടെ ഹൃദയത്തിലേക്ക് ഓരോരോ ചിന്തകൾ വരെയാണ് ചെറുപ്പക്കാരൊക്കെ നന്നായി ജീവിക്കാൻ നടക്കുന്ന ചെറുപ്പക്കാരെയാ ചില പെൺകുട്ടികൾ വേൾപ്പിക്കുന്നത്. അച്ചടക്കത്തിൽ ഇസ്ലാമിൻ്റെ വേഷമിട്ട് നടക്കുന്ന പെൺകുട്ടികളെ ചില ചെറുക്കന്മാരെ ഒന്ന് വേൾപ്പിക്കുന്നത്. ഇതെന്നൊക്കെ രക്ഷ വേണ്ടേ, അള്ളാഹിൻ്റെ അടുത്ത് രക്ഷപ്പെടണ്ടേ, തിന്മയിൽ നിന്ന് രക്ഷപ്പെടണം, ശരീരത്തിൽ മാരക രോഗം വരാതിരിക്കാൻ. എന്തൊക്കെയാണ് പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? സ്വാലിഹീങ്ങളുടെ മാർഗമാണത്, പിന്നെ ഖുർബത്തുൻ ഇലല്ലാഹ്, അള്ളാഹുലേക്ക് അടുക്കാനുള്ള വഴിയാണ്. പിന്നെ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടും, തിന്മയിലേക്ക് പോകാതിരിക്കാൻ. തിന്മകൾ അള്ളാഹു പുറത്തു തരും, ശരീരത്തിന് അള്ളാഹു രോഗം വരാതെ കാത്തു സൂക്ഷിക്കും. 2 റക്അത്തെങ്കിലും മിനിമം അള്ളാഹു അനുവദിച്ചാൽ, അള്ളാഹു തൗഫീക്ക് തരികയാണെങ്കിൽ നമ്മളൊരു തീരുമാനമെടുക്കുക. ചിലപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് വരും, അതിനെ സംബന്ധിച്ചല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ പരമാവധി പരിശ്രമിക്കും, അത് ചെയ്യുന്ന ആളുകൾ നിലനിർത്തിക്കൊണ്ടുപോകാനും ചെയ്യത്ത്. ഇതൊക്കെ നിസ്കരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, സദസ്സിലുണ്ടാവും. മുഖത്ത് അവരുടെ മുഖത്ത് വെളിച്ചം കാണും, ദിയാ ഉണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, രാത്രിയുടെ ഇരുട്ടിൽ നിസ്കരിച്ചാൽ അത് പകലിൻ്റെ വെളിച്ചത്തിൽ മുഖത്തിന് ദിയാ ആണ്, പ്രകാശമാണ്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് ഇനി ഞാൻ പരിശ്രമിക്കുമെന്ന് എല്ലാവരും ഒരു ഇൻഷാ അള്ളാഹ് പറഞ്ഞാട്ടെ ഉറക്കെ. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് നമ്മൾ ചെയ്യാണ്.
ഇതാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആ ഒരു 10 രൂപ തരണം എന്നല്ലപ്പോഴും ഇൻഷാ അള്ളാഹിൻ്റെ അർത്ഥം, നിങ്ങൾ ആ ഒരു സംഭാവന തരണം എന്നല്ല ഇപ്പോൾ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരോട് പറയും ചെയ്യരുത്. നിങ്ങളും അള്ളാഹും മാത്രം അറിഞ്ഞാൽ മതി. ഒരാളെയും പറയാം, ആ ഞാൻ നിസ്കരിച്ചിട്ടോ തഹജ്ജുദ് എന്ന് പറയാൻ നിൽക്കല്ലേ, അതൊന്നും പറയാൻ പാടില്ല. ചില സ്വകാര്യത വേണം, ആരോടും മിണ്ടരുത്. ഇത് നിങ്ങളും പഠിച്ചവനും മാത്രം അറിഞ്ഞാൽ മതി. ഒരു ആബിദായ മനുഷ്യൻ്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്, 40 വർഷം അവർ സുന്നത്ത് നോമ്പ് എടുത്തിട്ടുണ്ട്. 40 വർഷം സുന്നത്ത് നോമ്പ്, റമദാനല്ലേ സുന്നത്ത് നോമ്പ്. ഒരു ദിവസം നോമ്പെടുക്കും, പിറ്റേന്ന് എടുക്കൂല. അത് സ്വയാമി ദാവൂദ്, ദാവൂദ് നബി അലൈഹിസ്സലാം അങ്ങനെയാ നോമ്പ് നോച്ചിരുന്നത്. വീട്ടുകാരറിഞ്ഞിട്ടില്ല എന്നാ, അത് അത്ഭുതം. കച്ചവടക്കാരനായിരുന്നു, വീട്ടിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ട് വരും. നോമ്പുള്ള അന്നത്തെ ദിവസം ഉച്ചഭക്ഷണം ആർക്കെങ്കിലും സംഭാവന ചെയ്യും. പിന്നെ മകരിബായ കട പൂട്ടും, വീട്ടിലേക്ക് ചെന്ന് ഭക്ഷണം കഴിക്കും. നോമ്പ് തുറയാണ്, അതിനു മുമ്പ് ചെറുതായിട്ട് നോമ്പ് ഉറക്കും. സുബ്ഹാനല്ലാഹ്, നോമ്പില്ലാത്തന്ന ഭക്ഷണം കഴിക്കും. വീട്ടുകാർ വിചാരിച്ചു എന്നും കൊണ്ടുപോകുന്നുണ്ടല്ലോ ടിഫിൻ, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ 40 വർഷമായിട്ട് അവർക്ക് സുന്നത്ത് നോമ്പായിരുന്നു, ആരും അറിഞ്ഞിട്ടില്ല. മരിച്ചതിന് ശേഷം അറിയണത്. സുബ്ഹാനല്ലാഹ്, സ്വകാര്യമാക്കാൻ ഭക്ഷണം വിളിച്ചു പറയല്ലേ. നമ്മളും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുക്കും, റബ്ബിലേക്ക് അടുത്തിട്ടുണ്ടോ എന്ന് ആലോചിക്കും. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. സത്യവിശ്വാസികൾ സുഅദാ, സന്തുഷ്ടരായി കഴിഞ്ഞവർ, ആഖിറത്തിലേക്ക് സന്തോഷത്തോടുകൂടെ കടന്നുപോയവർ ഇങ്ങനെയായിരുന്നു. രാത്രി കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ, അവരെ അത്താഴ നേരത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവരാണ്. എൻ്റെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ മനസ്സിലാക്കണം. ഒരു പെൺകുട്ടി മൊബൈൽ ചോദിച്ചോലോ, ഉമ്മ നിങ്ങൾ മൊബൈൽ തരി, എന്തിനാണെന്നറിയോ? ഒന്നുമില്ല, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കാനേ അലാറം വെക്കാനാണ്, അലാറം വെക്കാൻ നിങ്ങൾ മൊബൈൽ തരും. ഉമ്മ കൊടുത്തു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് ഈ കുട്ടി മൊബൈൽ വാങ്ങിച്ചിട്ട് ഇതെൻ്റെ കൂട്ടുകാരനെ മിസ് കോൾ അടിച്ചിട്ട് വർത്താൻ പറഞ്ഞിരിക്കുക നേരം വിളിക്കോളെന്ന്. സുബ്ഹാനല്ലാഹ്, ഉണ്ടായൊരു ചരിത്ര സംഭവം പറയാം. നമ്മളെ ഈ ജില്ലയിലല്ല എന്ന് മാത്രം, ഇത് കണ്ണൂരല്ല, കണ്ണൂർ ജില്ലയല്ലേ, നിങ്ങളെ ജില്ലയിലല്ല. അതിലപ്പുറം വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലേ. ഈ സംഭവം നടന്നത് നിങ്ങളെ ജില്ലയിലല്ല. ഉമ്മ മൊബൈൽ തരി, അലാറം വെച്ച് എണീക്കാനാ, മോള് പറയാം, എന്നിട്ട് ഇവള് മിസ് കോൾ അടിക്കുക ചെക്കന്, അപ്പോൾ അങ്ങോട്ട് വിളിക്കുക നേരം വിളിക്കോളും. നേരം പുലരുന്ന സമയത്ത് പടച്ചവനെ പുറത്തു തരണേ, അള്ളാഹുവെ പുറത്തു തരണേ, പടച്ചവനെ മാപ്പാക്കി തരണേ എന്ന് ചോദിക്കേണ്ടവരാണ് വിശ്വാസികൾ. അതാ ചോദിക്കേണ്ടത്, അള്ളാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുന്നവർ. അവർ പാപങ്ങളെക്കുറിച്ച് പേടിയിലാണ്, സത്യവിശ്വാസികൾ ഭയങ്കര പേടിയിലാണ്, പേടിക്കേണ്ടവരാണ്. സന്തോഷം ലഭിക്കുന്ന ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് തിന്മ ചെയ്യല്ലിൻ. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന് ഉപദേശം നൽകി കൊടുക്കുന്നുണ്ട്. മഹാനായ സഅദേ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷിച്ചത് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞയച്ചത് തിന്നരുത് എന്ന് പറഞ്ഞ ഒരു ഒരു പഴം തിന്നതിൻ്റെ പേരിലാണ്? ഒന്ന്, ഒരു ഒരിക്കൽ കള്ളുടിച്ചിട്ടുണ്ട്, എന്താ നിന്റെ ചിന്ത? നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്? ഒരു നേരത്തെ ഒരൊറ്റ തവണ സയ്യിദുന ആദം നബി അലൈഹിസ്സലാമിനോട് ചെയ്യരുതേ എന്ന് പറഞ്ഞ ഒരു കാര്യം മഹാനായ ആദം നബി അലൈഹിസ്സലാം ചെയ്തു പോയ ഒരൊറ്റ പഴം ഭക്ഷിച്ചതിൻ്റെ പേരിലാണ് ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് അള്ളാഹു മഹാനായ നമ്മുടെ വല്ലിപ്പയോട് പറഞ്ഞത്. ഒരൊറ്റ പഴം തിന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എൻ്റെ ആദമിന് അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ സുജൂദ് ചെയ്യാൻ ഇബ്ലീസ് വിസമ്മതിച്ചപ്പോഴാണ് ഉഖ്റുജു മിൻഹാ ഫഇന്നക റജീം ഫഇന്ന ലക അല്ലാ തതകബ്ബറ ഫീഹാ, ഇവിടെ നിന്റെ അഹങ്കാരം പറ്റില്ല ഇബ്ലീസ്, ഇറങ്ങിപ്പോയിക്കോ ഇവിടെ നിന്ന്. അള്ളാഹു സ്വർഗലോകത്ത് നിന്ന് അട്ടിപ്പായിപ്പിച്ചത് ഒരു സുജൂദ് ചെയ്യാൻ മടിച്ചതിൻ്റെ പേരിലാ. നിസ്കാരം കലാക്കുന്ന ചെറുപ്പക്കാര, ഒരു നിസ്കാരത്തിലെ എത്ര സുജൂദാണ് നമ്മൾ ചെയ്യാതെ പോകുന്നത് ആലോചിക്കണം. നിസ്കാരം കലാക്കുന്ന ചെറുപ്പക്കാര, നിന്റെ നിസ്കാരത്തിൻ്റെ ഗൗരവം നീ ആലോചിച്ചിട്ടുണ്ടോ? ഒരൊറ്റ സുജൂദ് ചെയ്യാത്ത ബിലീസിന് അള്ളാഹു അട്ടിയോടിച്ചിട്ടുണ്ട്.
ലാഹുവിന്റെ ശിക്ഷ ഭയങ്കരമാണ് സഅദേ എന്ന് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഗവർണറായിരിക്കെ അമീറുൽ മുഅ്മിനീൻ എഴുതി കൊടുക്കുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ പേടിച്ചപ്പോഴാണ് മഹാനായ മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ഓടി വന്നത് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് അവരെ മദീനത്തിന് കല്യാണം കഴിച്ചൊരു സുഹാബിയാണ് ഒരു പെണ്ണുമായി സ്നേഹത്തിലായിരുന്നു അടുപ്പത്തിലായിരുന്നു ഇതൊക്കെ ദുന്യാവ് ഖിയാമത്ത് നാളെ വരെ വരാൻ പോകുന്ന കഥകൾ ഇതാണ് അതിൻ്റെയൊക്കെ സാമ്പിളുകൾ അല്ലാഹു തആല അന്ന് തന്നെ കാണിച്ചെന്ന് ഇതൊക്കെ ഈ ലവ് സ്റ്റോറിയൊക്കെ ഇനിയും നടക്കും ലോകത്ത് എന്ത് നമ്മൾ ചെയ്യണം ഒരു മുസ്ലിം എന്ത് ചെയ്യണം ഒരു മുസ്ലിം എന്ത് ചെയ്യണം അല്ലാഹുവിൻ്റെ റസൂലിനോട് വന്ന് പറഞ്ഞു യാ റസൂലല്ലാഹ് അല്ലാഹുവിൻ്റെ റസൂലേ ഇന്നൽ അബ്അദ ഖദ് സനാ യാ റസൂലല്ലാഹ് ആരാരുമില്ലാത്തൊരു നേരത്തെ തക്കം പാർത്ത് ഈ തന്നോട് ചങ്ങാത്തം കാണിച്ച പെണ്ണിൻ്റെ കൂടെ ഒരുമിച്ച് കിടന്ന് സിന ചെയ്ത് വ്യഭിചരിച്ച ആ ഒരു സാഹചര്യത്തിൽ ഓടി വന്നിട്ട് പറഞ്ഞു പിശാച്ച് പലതും മോഹിപ്പിക്കും പിശാച്ച് പറയും കുഴപ്പമില്ലല്ലോ പിശാച്ച് പറയും ആരും അറിയില്ലല്ലോ പിശാച്ച് പറയും ഇത് ഒരിക്കലാണല്ലോ പിശാച്ച് പറയും തിരക്കേടില്ലല്ലോ തിന്മകൾ ഇങ്ങനെ മനോഹരമാക്കി തന്ന് അത് ചെയ്തു കഴിഞ്ഞാൽ പിശാച്ച് വിട്ടുനിൽക്കും എന്നെ കുറ്റം പറയല്ലേ എന്ന് ഇതാണ് തിന്മയുടെ വിഷയം ഇത് തന്നെ സംഭവിച്ചു മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന് സംഭവിച്ചു പോയി തിന്മ സംഭവിച്ചു പോയി എന്താ മുഅ്മിനെ ഒരു ചെറുപ്പക്കാരൻ്റെ അനുഭവം പറഞ്ഞു അല്ലാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങിയതും ആർക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു പെണ്ണിൻ്റെ മുഖത്ത് കണ്ണുയർത്തി നോക്കാത്ത ചെറുപ്പക്കാരൻ അത് നിങ്ങളെ ജില്ലക്കാരനാണ് പക്ഷെ ആളെ പേരൊന്നും ഞാൻ പറയില്ല നിങ്ങൾ ചോദിച്ചാലും പറഞ്ഞുതരില്ല അത് കോൺഫിഡൻഷ്യലാണ് അങ്ങനെ നടന്നൊരു ചെറുപ്പക്കാരൻ വ്യഭിചരിച്ചു ഇവിടെയല്ല ഗൾഫിൽ വ്യഭിചാരം സംഭവിച്ചു ഞാൻ അന്തം വിട്ടു പോയറപ്പേ ഇങ്ങനെ അതും എപ്പോഴും ദിക്റും സലാത്തും ചൊല്ലി നടക്കുന്ന ചെറുപ്പക്കാരൻ വളരെ സോലിഹിങ്ങോട് കൂടെ വലിയ വലിയ അറിയപ്പെടുന്ന ഉസ്താദന്മാരുടെ കൂടെ ഒക്കെ പരിചയമുള്ള ആൾ മനുഷ്യൻ്റെ കഥ ഇത്രയേ ഉള്ളൂ നമ്മൾ സൊലാത്തും ദിക്റൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നടക്കല്ലേ നമ്മളൊക്കെ പിശാച്ച് തട്ടിക്കൊണ്ടുപോകും ചില നേരത്ത് ബുദ്ധിയൊക്കെ പോകും എത്ര അച്ചടക്കമുള്ള മക്കളാണ് മദ്രസയിൽ 8-ഉം 10-ഉം കൊല്ലം പഠിച്ച പെൺകുട്ടികളാണ് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് ആലോചിക്കണം പഠിക്കാത്തതുകൊണ്ടാണോ ഉമ്മയും വാപ്പിയും നല്ല മനുഷ്യന്മാർ ഇറങ്ങിപ്പോണില്ലേ ചാടിച്ചു കൊണ്ടുപോകുന്ന ചെറുക്കന്മാരില്ലേ ഇവരൊക്കെ പഠിക്കാത്തതുകൊണ്ടാണോ അല്ല ഒരു നേരത്തെ പിശാച്ച് ചിന്തിപ്പിക്കുകയാണ് അള്ളാഹുവിനോട് കാവൽ കിട്ടണമെങ്കിൽ തഹജ്ജ് നിസ്കരിച്ചോളി അള്ളാഹു കാവൽ തരട്ടെ അള്ളാഹു കാവൽ തരട്ടെ ഇങ്ങനൊരു പെണ്ണിൻ്റെ മുഖത്ത് കണ്ണുയർത്തി നോക്കാത്തൊരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണുമായി വ്യഭിചരിച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി അറപ്പേ ഇങ്ങനെ സംഭവിക്കോ ഇങ്ങനെ സംഭവിക്കോ കള്ളുകുടിച്ച് നടക്കുന്ന ആളെ പറ്റിയാണെങ്കിൽ നമുക്ക് ആ ഓക്കെ അവന് ബുദ്ധിയില്ലാത്ത മനുഷ്യനാണ് ആ ചെറുപ്പക്കാരൻ ഭയങ്കര വിഷമത്തിലാണ് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അള്ളാഹു ഓർക്കും നമ്മളെല്ലാവർക്കും അള്ളാഹു പുറത്തു തരട്ടെ മനുഷ്യന്മാരറിഞ്ഞ് കേൾക്കുമ്പോഴാണ് നമ്മൾ വേജാറ ഇത് ആരും അറിഞ്ഞാൽ അദ്ദേഹം പഠിച്ചവനും തമ്മിലുള്ള വിഷയമാണ് പക്ഷെ അദ്ദേഹത്തിൻ്റെ മസല ചോദിക്കാൻ വേണ്ടി വിളിച്ചു ഞാൻ പറഞ്ഞു കൊടുത്തു എന്തൊരു വിഷമം അള്ളാഹുവിൽ നിന്ന് അകന്ന് ജീവിച്ച ഈ മനുഷ്യൻ വ്യഭിചരിച്ചിട്ടുണ്ട് നബിയെ ഞാൻ പറഞ്ഞ വാക്കാണ് അബ്അദ് ഞാൻ അകന്നു പോയല്ലോ നബിയെ ബോധമുണ്ടായിരുന്ന നല്ല ആളാ പക്ഷെ എന്ത് ചെയ്തു ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി നബിയെ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു ഇബ്തഈദ് പോ ഇവിടുന്ന് പോ മാഇസ് നിങ്ങൾ എന്തായി പറയുന്നത് പോന്ന് പറഞ്ഞു അട്ടി ഓടിച്ചു വീണ്ടും വന്നു സഹീഹ് മുസ്ലിമിലുണ്ട് ഇമാം അബൂ ഹക്കീം മുസ്തദ്രക്കിൽ ഉദ്ധരിച്ചു ഒരുപാട് തിർമുദി ഇമാം ഒരുപാട് സുഹാഹകൾ വന്നിട്ടുള്ള അതിൻ്റെ മുജ്മലായി എടുത്താൽ അതിൻ്റെ ആകത്തുക ഭയങ്കര അത്ഭുതമാണ് ആ സംഭവം പോകാൻ വേണ്ടി പറഞ്ഞു വീണ്ടും വന്ന് പറഞ്ഞു അള്ളാഹുവിൽ നിന്ന് ദൂരെയായി പോയ ഞാൻ വ്യഭിചരിച്ചല്ലോ നബിയെ പോന്ന് പറഞ്ഞു അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക തൗബ ചെയ്യ് പോ എന്ന് പറഞ്ഞു വീണ്ടും തിരിച്ചു വന്നു നബി തങ്ങൾ ചോദിച്ചു നിങ്ങളൊന്ന് നോക്കിൻ അബിഹി ജുനൂൻ മാഇസിന് ഭ്രാന്തുണ്ടോ എന്ന് പോയി നോക്കിൻ സുഹാബത്തെ അവർ പറഞ്ഞു നബിയെ മാ അറഫ്നാ ബിഹി ജുനൂന ഭ്രാന്തുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല നബിയെ സുഹാബി പിന്നെയും വന്നു നബിയെ എന്നെ ശുദ്ധിയാക്കി തരണം നബിയെ ശുദ്ധിയാക്കണം നബി തങ്ങൾ പറഞ്ഞു മാഇസേ നിങ്ങൾ പോകിൻ തങ്ങൾ ചോദിച്ചു ഹൽ ശരിബൽ ഖംറ്
കള്ളു കുടിച്ചു വന്നതാണോ? ഇസ്തൻകിഹു, അയാളുടെ വായൊന്ന് വാസനിച്ചു നോക്കിൻ. സഹാബത്ത് പറഞ്ഞു, നബിയേ മദ്യപിച്ചിട്ടില്ല, നബിയേ മദ്യപിച്ചിട്ടില്ല, ബോധത്തിൽ തന്നെയാണ്. തങ്ങൾ ചോദിച്ചു, അതദ്രീമാ തഖൂൽ മഅസേ, നിങ്ങൾ ഈ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ഉണ്ട് നബിയേ, ബോധ്യമുണ്ട്. ഹലാലായിട്ടൊരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് അനുഭവിക്കുന്നതെന്തോ അത് ഞാൻ ഹറാമായി അനുഭവിച്ചു നബിയേ, തുഹിർനി. നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ മറുപടി എന്താണെന്നറിയുമോ? നിങ്ങൾ ശുദ്ധീകരിക്കണമെന്നല്ലേ, എറിഞ്ഞു കൊല്ലണമെന്നാണ്. അറിയുമോ? അറിയാം നബിയേ, എറിഞ്ഞു കൊല്ലലാണ്, എനിക്കറിയാം, എന്നെറിഞ്ഞു കൊന്നേക്കും. എന്നാലും ഇന്ന ഉമ്മതി ഉമ്മതും മർഹൂമ ലാ യുഅദ്ദിബുഹ അല്ലാഹു മർറതൈൻ, ഈ സമൂഹത്തിന് അല്ലാഹു റഹ്മത്ത് ചെയ്തിട്ടുണ്ടെന്നങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ നബിയേ. ലാ യുഅദ്ദിബുഹ അല്ലാഹു മർറതൈൻ, ദുനിയാവിൽ ഒരു തെറ്റിന് ശിക്ഷ അനുഭവിച്ചാൽ രണ്ടാമത് പിന്നെ ആഖിറത്തിൽ ശിക്ഷിക്കില്ലെന്നങ്ങ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നബിയേ. ഞാൻ ഇവിടെ ഇന്ന് ശിക്ഷ വാങ്ങിച്ചു കൊള്ളാം നബിയേ, നാളെ ആഖിറത്തിലേക്ക് ഞാനത് മാറ്റിവെക്കുന്നില്ല. എൻ്റെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല ചില തെറ്റുകളിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് കാരണം പറഞ്ഞു തരാറുണ്ട്. എന്തേ കാരണമെന്ന്? ചില തെറ്റുകളിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് കാരണം പറഞ്ഞു തരാറില്ല. അതിൽപ്പെട്ട ഒരു തിന്മയാണ് വ്യഭിചാരം. അല്ലാഹു പറഞ്ഞ കാരണം, ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല, അത് മോശമായ വഴിയാണത്, അത് മോശമാണ്, നിങ്ങൾ അരികത്തേക്ക് പോകല്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു ആഹ്വാനം ചെയ്തില്ലേ? കള്ളിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളുടെ ബുദ്ധി നശിപ്പിക്കും. കള്ളിനെക്കുറിച്ച് പറഞ്ഞു, അത് പിശാച്ച് നിങ്ങളെ തമ്മിലടിപ്പിക്കാനെടുക്കുന്ന പരിപാടിയാണ്, പിശാച്ച് നിങ്ങളെ കുടുംബം തെറ്റിക്കാനെടുക്കുന്നതാണ്, പിശാച്ച് നിങ്ങളെ അല്ലാഹുവിൽ നകറ്റുന്ന പരിപാടിയാണത്, പോകല്ലേ. പലിശയെക്കുറിച്ച് കാരണം പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞു. വ്യഭിചാരത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? വ്യഭിചാരത്തിൽ കുട്ടികളുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്, കുട്ടികളില്ലാത്ത രീതിയിലോ? അതൊന്നുമല്ല, അല്ലാഹു പറഞ്ഞു ചെയ്യല്ലേ. എന്തിനാണെന്നറിയോ? കാരണം പറഞ്ഞ് മാത്രം കമാൻഡ് ചെയ്താൽ നമ്മൾ ആ കാരണത്തെയാണ് ശ്രദ്ധിക്കുന്നത്, ഇത് ആരാ പറയണത് എന്ന് ശ്രദ്ധിക്കണില്ല. നമ്മൾ അള്ളാഹിൻ്റെ അബദായിട്ടുണ്ടോ? അള്ളാഹിൻ്റെ അടിമ, എന്താ അടിമ എന്ന് പറഞ്ഞാൽ, ഉടമസ്ഥൻ പറഞ്ഞു, ഈ പറമ്പ് മുഴുവൻ കളച്ച് ചാലുകീറ്, എന്തിനാ യജമാനെ ഞാൻ ഈ ചെയ്യുന്നത്? നീ അത് ചോദിക്കേണ്ട, നീ നിന്റെ പണിയെടുത്തോ. ഇതാണ് ഉടമസ്ഥൻ പറയുക. ഇങ്ങനെ നമുക്ക് അള്ളാഹിനെ അനുസരിക്കാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. എല്ലാറ്റിനും കാരണം പറഞ്ഞെന്നാൽ ഇത് നടക്കൂല, അത് അനുസരണം എന്ന് പറയില്ല. നമ്മൾ നോമ്പ് നോക്കും, എന്തേ ഏതായാലും കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉണ്ട്, ഡോക്ടർ പറഞ്ഞ് ഭക്ഷണം കഴിക്കണ്ട, എന്നാൽ പിന്നെ സുന്നത്ത് നോമ്പായിക്കോട്ടെ. ഇതിനൊന്നും കൂലി കിട്ടൂല ചങ്ങാരിമാരെ, ഇതിനൊന്നും അള്ളാഹിനിരുന്ന് കൂലി കിട്ടൂല. വെയിറ്റ് ഉറക്കാൻ വേണ്ടി നോമ്പ് നോക്കേ. അള്ളാഹിൻ്റെ പ്രീതിക്ക് വേണ്ടി ഖുർബത്തുൻ യതഖർറബു ബിഹിൽ അബ്ദു ഇലല്ലാഹ്, അള്ളാഹുലേക്ക് അടുക്കാനുള്ള വഴിയാണ് നോമ്പ്. നിസ്കാരം, എന്തേ നല്ല യോഗയ്ക്ക്, നല്ല ഉഷാറെന്നല്ല പറഞ്ഞത്, യോഗാഭ്യാസം, ഞാൻ യോഗയ്ക്ക് പോകുന്നില്ല, ഞാൻ നിസ്കരിക്കുകയാണ്. അതൊന്നും അള്ളാഹിൻ്റെ അനുസരണമല്ല, അത് നിക്കാര്യം കിട്ടാൻ വേണ്ടി നടക്കുക. സക്കാത്ത്, അതിൻ്റെയൊക്കെ ചില വിഷയം അങ്ങനെയാണ്. സക്കാത്ത് ചാരിറ്റി നല്ലതല്ലേ, സഹായിക്കൽ. ഹജ്ജോ, അത് ഈ പറഞ്ഞ പോലെ കാരണം പറഞ്ഞു തന്നിട്ടില്ല. എന്തിനാണ് ഈ ഹജ്ജ് ചെയ്യുന്നത്? എന്താ ഞാൻ ഈ കാബിൻ്റെ അടുത്ത് പോയി ചുറ്റുന്നത്? എന്താ ഞാൻ ഈ സഫാ പറഞ്ഞു? ഞാൻ എന്തിന് നടക്കണം ഈ അറഫയ്ക്ക്? ഞാൻ എന്തിന് മിനയിൽ പോകണം? അവിടെ എന്താ എനിക്കുള്ള? ഒന്നും ഞാൻ പറഞ്ഞത് നീ കേട്ടോ, അതാണ് അതാണ് ഹജ്ജ്. അപ്പോഴാണ് ഇസ്ലാം പൂർത്തിയാവുക. എന്നതുപോലെ കാരണം പറഞ്ഞു തരാതെ അടുക്കല്ലേ എന്ന് പറഞ്ഞ് ഇത് മോശമാണ് എന്ന് മാത്രം പറഞ്ഞു നിർത്തിയ ഒരു വിഷയത്തിലാണ് മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അല്ലാഹുവിനോട് നേരിട്ട് തൗബ ചെയ്ത് മടങ്ങാമായിരുന്ന വിഷയം. നബിയേ നിങ്ങൾ എന്നെ ശുദ്ധീകരിക്കണം, നാളെ ഖബറിൽ, നാളെ മഹ്ശറായിൽ, നാളെ അല്ലാഹുവിന്റെ നരകത്തിൽ ശിക്ഷിക്കപ്പെടാൻ എനിക്ക് കഴിയില്ല നബിയേ, സഹിക്കാൻ കഴിയില്ല, ശുദ്ധിയാക്കി തരണം. ഫറജമൂ, എല്ലാവരും കൂടി എറിഞ്ഞു കൊല്ലുകയാണുണ്ടായത് മാഇസ് റളിയല്ലാഹു അൻഹുവിനെ. വധിക്കണമെങ്കിൽ വാളുകൊണ്ട് വെട്ടിയാൽ പോരെ, അമ്പയ്യാൻ പറയുമായിരുന്നില്ലേ? പക്ഷേ ഈ കുറ്റം അത്രക്ക് മോശമാണെന്ന് പഠിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ നിയമം, വിവാഹം ചെയ്ത ഒരു മനുഷ്യന് കൊടുക്കുന്ന ശിക്ഷ, വ്യഭിചരിച്ചു കഴിഞ്ഞാൽ എറിഞ്ഞു കൊല്ലലാണ്. അങ്ങനത്തെ തിന്മകൾ നടമാടുന്ന സമൂഹത്തിലാണ് മുസ്ലിമേ. രണ്ട് റക്കാത്ത് അള്ളാഹുക്ക് വേണ്ടി നിസ്കരിച്ചോ? തിന്മകൾ കാരണം പ്രലോഭിക്കപ്പെടുന്ന കാലമാണിത്. മുഅ്മിനീങ്ങൾ തിന്മകളെക്കുറിച്ച് പേടിക്കണം,
തെറ്റുകൾക്ക് അല്ലാഹു നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പേടിക്കണം. ആ പേടി കൊണ്ടാണ് ഗാമിദി കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് വ്യഭിചരിച്ച് ഗർഭം ധരിച്ച പെണ്ണ് വന്നപ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ എന്നെയും എറിഞ്ഞു കൊന്നേക്കിൻ, നബിയെ ഞാനത് ചെയ്തു പോയിട്ടുണ്ട്, നബിയെ എന്നെ ശുദ്ധിയാക്കി തരിൻ. തങ്ങൾ പറഞ്ഞു നിങ്ങൾ പ്രസവിച്ചിട്ട് വരിൻ. പ്രസവിച്ച് ചോര പൈതലുമായി വന്ന ഈ പെണ്ണ് പറഞ്ഞു, നബിയെ ശുദ്ധിയാക്കണം, നബിയെ ശുദ്ധിയാക്കണം എന്നെ. ഇസ്ലാമിന്റെ കോടതിക്ക് മുമ്പിൽ നാല് സാക്ഷികളാൽ വിസ്തരിക്കപ്പെടുകയോ സ്വയം കുറ്റം സമ്മതിക്കുകയോ ചെയ്താൽ കോടതി നടപ്പാക്കുന്ന ശിക്ഷയാണിത്. വിഭജിച്ചതെങ്കിലൊക്കെ എറിഞ്ഞു കൊല്ലപ്പെടണമെന്നില്ല. നിങ്ങളും അല്ലാഹും തമ്മിൽ തൗബ ചെയ്ത് മടങ്ങിൻ, അല്ലാഹുവിനോട് ഖേദിച്ചു മടങ്ങിൻ. നിങ്ങളും റബ്ബും മാത്രം അറിയുന്ന രീതി കരഞ്ഞ് അല്ലാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിൻ, അല്ലാഹു പുറത്തു തരും. ചോര പൈതലുമായി വന്ന പെണ്ണിനോട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞ് പാലല്ലാത്ത റൊട്ടിയൊക്കെ കഴിക്കാൻ പ്രായമാകുമ്പോൾ വരിൻ. ആറുമാസം പ്രായമായ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു റൊട്ടി കഷ്ണം കൊടുത്തിട്ട് പെണ്ണ് വന്നു, നബിയെ എന്നെ ശുദ്ധിയാക്കി തരണം. അങ്ങനെ സമ്മതിച്ചതിൻ്റെ പേരിൽ അല്ലാഹുവിൻ്റെ റസൂലിന് ദയ കാണിക്കാൻ പറ്റുമോ? ഇത് അല്ലാഹുവിൻ്റെ നിയമമല്ലേ? എറിഞ്ഞുകൊല്ലാൻ വേണ്ടി പറഞ്ഞു. ആ ഗാമിദി കുടുംബത്തിൽപ്പെട്ട പെണ്ണ് ദുനിയാവെന്ന് ശിക്ഷ വരിച്ചു പോവുകയാണ്. നാളെ പരലോകത്തേക്ക് എത്തുമ്പോൾ അല്ലാഹുവേ ഇന്ന ഉമ്മത്തി ഉമ്മത്തുൻ മർഹൂമ ലാ യുഅദ്ദിബുഹ അല്ലാഹു മർറതൈൻ, ഒരു കുറ്റത്തിന് രണ്ട് തവണ അല്ലാഹു ശിക്ഷിക്കാത്ത വിധം ഈ ഉമ്മത്തിന് അല്ലാഹു കരുണ ചെയ്തിട്ടുണ്ടല്ലോ. ആ കരുണയിൽ ഞാൻ അങ്ങ് രക്ഷപ്പെട്ടു പോയെങ്കിലോ. യാ അല്ലാഹ്, ഉമ്മിനെ പേടിക്കുന്നുണ്ടോ? ഉമ്മിനെ പേടിക്കുന്നുണ്ടോ? ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയിൽ അവർ ഖലീഫയായിരുന്ന സമയത്ത് ഒന്നാമത്തെ സ്വഫിൽ വന്നിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ കാന യഅദ്ദുഹു മിൻ അസ്ലഹിഹിം, സ്വഹാബികളിൽ താബിഈങ്ങളിൽ ഏറ്റവും പ്രഗത്ഭനും നല്ല മനുഷ്യനുമാണെന്ന് ഉമർ തങ്ങൾ വിചാരിച്ചിരുന്ന ചെറുപ്പക്കാരൻ. പള്ളിയിൽ കണ്ടില്ലെങ്കിൽ ചോദിക്കും, എവിടെ ആ ചെറുപ്പക്കാരൻ? അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വരാതിരുന്നപ്പോൾ ഉമർ തങ്ങൾ തിരക്കി, എന്ത് സംഭവിച്ചു എന്ന്. അപ്പോഴാണ് വിവരറിയുന്നത്, ഇഷാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ, ഇഷാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ എവിടെ നിന്നാണ് പോകുന്നത്? പള്ളിയിൽ നിന്ന്. സിനിമ കഴിഞ്ഞ് വരല്ല, പള്ളിയിൽ നിന്ന് പോകുമ്പോൾ നല്ല ചെറുപ്പക്കാരൻ. മുസ്ലിമേ പേടിക്കണം ഉമ്മിനെ. ഇബിലീസ് ഭയങ്കര സ്മാർട്ടാണ്, നമ്മളെക്കാളും സ്മാർട്ടാണ് ഇബിലീസ്, ഇത് മനസ്സിലാക്കണം. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഈ തടി അങ്ങ് നശിപ്പിച്ചാൽ എന്നേക്കുമുള്ള അള്ളാഹുവിൻ്റെ ജന്നത്തുൽ ഫിർദൗസാണ് നഷ്ടപ്പെടാനിരിക്കുന്നത്. അത് നഷ്ടപ്പെടണമെന്നാ ഇബിലീസിൻ്റെ ഉദ്ദേശം. അതിന് നമ്മൾ പിന്നാലെ കൂടിയിട്ട് ചെയ്യ് ചെയ്യ് ചെയ്യ്, പിന്നാലെ കൂടി നടക്കുക, നീ തെറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു കാവിൽ തരട്ടെ. അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ, നമ്മുടെ ആൺമക്കളെയും പെൺകുട്ടികളെയും അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇശാ നിസ്കാരം കഴിഞ്ഞു പോകുമ്പോൾ ഫഅറദതു ലഹു ഇംറാ, ഒരു പെണ്ണ് തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ചെറുപ്പക്കാരനോട് പറഞ്ഞു, അല്ലാമ ഇബ്നുൽ ജൗസി തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി, ദമ്മുൽ ഹവായിൽ രേഖപ്പെടുത്തുന്നുണ്ട് സംഭവം. എന്ന് പറഞ്ഞു, തോന്നിവാസത്തിലേക്ക് വിളിച്ചു, വിചാരത്തിലേക്ക് വിളിച്ചു. ഇവൻ പറഞ്ഞു, ഏയ് ഞാനില്ല. അവൾ പറഞ്ഞു, ഞാൻ വിടില്ല. ഇവൻ്റെ പിന്നാലെ കൂടി പിശാച്ചും കൂടെ കൂടിയിട്ട് ഈ പെണ്ണിൻ്റെ വീട് വരെ ഒറ്റയ്ക്ക് രാത്രി നടന്നു പോയ ചെറുപ്പക്കാരൻ വീടിൻ്റെ അകത്തു കയറി വ്യഭിചാരത്തിൻ്റെ ആമുഖത്തിലേക്ക് കടക്കാനിരിക്കുമ്പോൾ ഓർമ്മ വന്നു അല്ലാഹുവിനെ. അല്ലാഹുവിനെ ഓർമ്മ വന്നു, ഇവിടെ ബോധം കെട്ട് വീണു. ഒരൊറ്റ ഓർമ്മയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനർ റഹ്മാനി തദക്കറു ഫഇദാഹും മുബ്സിറൂൻ. എന്തൊരത്ഭുതമുള്ള ആയത്താണിത്. ആയത്തിനർത്ഥം, ഇന്നല്ലദീന തഖൗ, തഖവയുള്ള ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ്ശൈത്വാനി തദക്കറു, തിന്മയുടെ എന്തെങ്കിലും ഒരു ലാഞ്ഛന അവരുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്ക്? മുത്തഖീങ്ങൾക്ക്. യാ അല്ലാ, മുത്തഖീങ്ങൾക്കും വരാം. നല്ല പടച്ചോനെ പേടിയുള്ള ആളാന്ന് വിചാരിച്ച് നടക്കുന്ന ആളാ, അവർക്കും വരാം ഈ അപകടങ്ങൾ. മരണത്തിൻ്റെ മുമ്പായിട്ട് സംഭവിക്കാം, എപ്പോഴെങ്കിലും സംഭവിക്കാം. ഇദാ മസ്സഹും ത്വായിഫും മിനശ്ശൈത്വാനി തദക്കറു, അങ്ങനെ മുത്തഖീങ്ങൾക്ക് എന്തെങ്കിലും പിശാചുബാധ വന്നാൽ, തിന്മയുടെ ചിന്തകൾ വന്നാൽ, തദക്കറു, അവരന്നേരം ഓർക്കുന്നവരാണ്, അപ്പോഴേക്കപ്പോഴേ ഓർമ്മ വരും.
ഫഇദാഹും മുബ്സിറൂൻ അല്ലാഹ് ഞാൻ എന്താ റബ്ബേ ചെയ്യാൻ പോകും എന്താണ് പടച്ചവനെ ഞാൻ ചിന്തിക്കുന്നത് പടച്ചവനെ എനിക്ക് പുറത്തു തരണേ ഫഇദാഹും മുബ്സിറൂൻ ഉടനെ തന്നെ അവർക്ക് കണ്ണു തുറക്കും അങ്ങനത്തെവരാ മുത്തഖീങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുന്നവർ ഉടനെ അവർക്ക് കണ്ണു തുറക്കും പിശാചിൻ്റെ ബാധ വരുമ്പോഴേക്കും ഈ ചെറുപ്പക്കാരൻ ആ ഓർമ്മ വന്നു ഈ ചെറുപ്പക്കാരന് ബോധം വന്നു അപ്പോൾ ബോധം വന്നതും ഇയാൾ ബോധം കെട്ടു വീണു അള്ളാഹിനെ പറ്റി ഓർമ്മ വന്നു തിന്മയിലേക്ക് പോവുക ബോധം പോയപ്പോൾ ഈ പെണ്ണും തൻ്റെ കൂട്ടുകാരിയും ഇവനെ താങ്ങിപ്പിടിച്ചിട്ട് ഇയാളുടെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയി കിടത്തി അപ്പോൾ വൃദ്ധനായ വല്യപ്പ മോനെ കാണാതെ കാത്തിരിക്കുകയാണ് മോൻ എവിടെ പോയി മക്കൾ ലേറ്റായിട്ട് വരുമ്പം മാതാപിതാക്കൾ ശ്രദ്ധിക്കണം മക്കൾ ലേറ്റാവരുത് അതാണ് അതൊക്കെ ലേറ്റാവുന്ന പിശാച്ചാണ് തോന്നിയ നേരത്ത് വീട്ട് കയറി വരിക അങ്ങനെയൊന്നും ഉണ്ടാവരുത് ഇൻഷാല്ലാ വല്യാപ്പന് കാത്തിരിക്കുക അപ്പം ഈ വല്യാപ്പ മോനെ ഇവർ താങ്ങി പിടിച്ച് കൊണ്ടുവരാ എൻ്റെ കുട്ടികളെ എൻ്റെ കുട്ടിക്ക് പറ്റിയത് അറിയില്ല അവിടെ ബോധം കെട്ട് വീണ് കണ്ടെന്ന് ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു എവിടെ ഇവർ വഴിപ്പിക്കാൻ കൊണ്ടുപോയതാ മുഖത്ത് വെള്ളം തെളിച്ച് ബോധം വന്നപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു വാപ്പാ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു എൻ്റെ അമീറുൽ മുഅ്മിനീനോടൊന്ന് ചോദിക്കണം എന്താണ് മാ ജസാഉ മൻ ഖാഫ മഖാമ റബ്ബിഹ് അല്ലാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കി പേടിച്ചു പോയൊരു ചെറുപ്പക്കാരന് എന്ത് പ്രതിഫലമാണ് നാളെ അള്ളാഹു നൽകുക എന്ന് ഒന്ന് ചോദിക്കണം അമീറുൽ മുഅ്മിനീനോട് മോനോട് പറഞ്ഞു മോനെ കഥ പറയിൻ എന്താ മോനെ പറ്റിയത് വാപ്പാ എന്നോട് ചോദിക്കല്ലിൻ മോൻ പറ മോൻ എന്ത് പറ്റി കഥ പറഞ്ഞു കൊടുത്തു വാപ്പ ഇത് കേട്ടിട്ട് മോൻ്റെ റിക്വസ്റ്റ് അമീറുൽ മുഅ്മിനീനെ അറിയിക്കാൻ പോയപ്പോഴേക്കും മരണത്തിൻ്റെ വേദന വന്നു ഉടനെ തന്നെ മരിച്ചു പോകുന്നു ഈ ചെറുപ്പക്കാരൻ വല്യാപ്പ വന്നപ്പോഴേക്കും മരിച്ചിട്ടുണ്ട് എന്നാൽ ഫാറൂഖ് തങ്ങളെ ജനാസ നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചു കൊണ്ടുവന്നു വീട്ടിലേക്ക് അമീറുൽ മുഅ്മിനീൻ കടന്നു വന്നിട്ട് ബഹുമാനപ്പെട്ടവർ കഥ കേട്ടിട്ട് പറഞ്ഞു വലിമൻ ഖാഫ് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഖബറിലേക്ക് വെച്ച് ഉമർ ഫാറൂഖ് തങ്ങളും സ്വഹാബുകളും ഈ ചെറുപ്പക്കാരനെ ഖബറിലേക്ക് താഴെ വെച്ച് ഉമർ തങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട് രണ്ട് സ്വർഗമുണ്ട് എനിക്കെന്താണ് അള്ളാഹനെ ഭയപ്പെട്ട ചെറുപ്പക്കാരന് എന്ത് ലഭിക്കുമെന്ന് ചോദിക്കൂപ്പാ ഉമർ ഫാറൂഖ് തങ്ങളോട് മറുപടി വന്നു വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ തിന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ട് ചെയ്യാത്ത പെങ്ങളെ ചെയ്യാത്ത പെൺകുട്ടി തിന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ട് ചെയ്യാതിരുന്ന ചെറുപ്പക്കാരാ എൻ്റെ സഹോദര നിനക്കല്ലാഹു നൽകുന്നത് രണ്ട് സ്വർഗമാണെങ്കിൽ ഹറാമിൻ്റെ പിന്നാലെ നീ പോവേണ്ടതുണ്ടോ ഈ വാക്കിങ്ങനെ പറഞ്ഞപ്പോൾ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ഉമറുൽ ഫാറൂഖ് എന്നവരും അസ്ഹാബും കേൾക്കുന്നത് അമീറുൽ മുഅ്മിനീൻ ആ രണ്ട് സ്വർഗം എനിക്കെൻ്റെ റബ്ബ് നൽകിക്കഴിഞ്ഞു എനിക്കെൻ്റെ റബ്ബ് നൽകിക്കഴിഞ്ഞു മരണത്തിന് ശേഷം മരിച്ചു പോയതിന് ശേഷം ഖബറിൽ നിന്ന് സംസാരമുണ്ടായ എത്രയോ അനുഭവങ്ങൾ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട് മഹാനായ ഇബ്നു അബി ദുന്യ അവരുടെ കിതാബുൽ മഖാബിറിൽ ഇഷ്ടം പോലെ സംഭവങ്ങൾ രേഖപ്പെടുത്തി കാണുന്നു സുബ്ഹാനല്ലാഹ് മരണത്തിൻ്റെ ശേഷം ഖബറിൽ നിന്ന് കേട്ട ശബ്ദമായിരുന്നു അത് കിട്ടി എനിക്ക് രണ്ടും അല്ലാഹു തന്നു രണ്ട് സ്വർഗം തന്നിരിക്കുന്നു അല്ലാഹു എനിക്ക് വാക്ക് തന്നിരിക്കുന്നു അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ ഈ പറഞ്ഞത് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് സുബ്ഹാനല്ലാഹ് മുഅ്മിനീങ്ങൾ പേടിക്കേണ്ടവരാ നന്നായി പേടിക്കേണ്ടവരാ മുഅ്മിനെ ആണും പെണ്ണും പേടിക്കണം ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ അല്ലാമ ഇബ്നുൽ ജൗസി ഉദ്ധരിക്കുന്നുണ്ട് അവരെ റോമക്കാരോട് പടപൊരുതാൻ പോയതാണ് റോമക്കാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി അങ്ങനെ റോമക്കാരുടെ കോട്ടകൾ പിടിച്ചടക്കി ആഴ്ചകളോളം അവിടെ ക്യാമ്പ് ചെയ്ത് കഴിയുമ്പോൾ മുസ്ലിമായൊരു ചെറുപ്പക്കാരൻ്റെ മനസ്സിലേക്ക് തിന്മ വരികയാണ് റോമക്കാരികളെന്ന് ക്രിസ്ത്യാനികളാണ്
അവരിൽ പെട്ട ഒരു പെണ്ണ് തന്റെ ബാൽക്കണിയിലൂടെ മുഖം കാണിച്ച് പുറത്തേക്ക് എത്തി നോക്കിയപ്പോ അവളുടെ സൗന്ദര്യം കണ്ടപ്പോഴേക്കും അതിൽ മയങ്ങിപ്പോയൊരു ചെറുപ്പക്കാരൻ. അതല്ലേ ഇന്ന് നടക്കുന്നത്? ഇന്നത്തെ കഥ അതല്ലേ? കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാൻ വയ്യ, കോളേജിലേക്ക് പോകാൻ വയ്യ. എന്താ നമുക്ക് അള്ളാഹു നൽകിയ കമ്മ്യൂണിക്കേഷൻ മീഡിയകൾ, നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ അടക്കം നിങ്ങൾ ഉപയോഗിക്കുന്ന തിന്മക്കാണെങ്കിൽ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. നിങ്ങൾ എന്ത് കമ്മ്യൂണിക്കേഷൻ മീഡിയ ഉപയോഗിച്ചോ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചോ, തിന്മ ചെയ്യാനോ വളർത്താനോ ആണെങ്കിൽ ആണേ പെണ്ണേ, അള്ളാഹുവിനെ മുൻനിർത്തി ഈ വേദിയിൽ വെച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കൈകളിൽ അള്ളാഹു തരുന്ന ഫോണും അള്ളാഹു തരുന്ന നെറ്റ്വർക്ക് കണക്ഷൻ, ഇത് അള്ളാഹു ചെയ്ത വലിയ നിഅമത്തല്ലേ? എത്ര നന്മകൾ പഠിക്കാൻ പറ്റും, എത്രയേറെ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനും അറിയാനും പറ്റും. അതിൻ്റെ ഒക്കെ പകരം അശ്ലീലമായത് കാണുവാനോ, അയച്ചു കൊടുക്കാനോ, കമൻറ്റ് ചെയ്യാനോ, മറുപടി പറയാനോ, നിക്കാഹിൻ്റെ ബന്ധമില്ലാതെ ഒരന്യാണിനോടോ പെണ്ണിനോടോ സംസാരിക്കുന്നതോ, നീ കഥ പറയുന്നതോ, മെസ്സേജ് അയക്കുന്നതോ, കമൻറ്റ് ചെയ്യുന്നതോ, നീ ലൈക്കോ ഡിസ്ലൈക്കോ ചെയ്യുന്നത് അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റാണ്, കുറ്റമാണ്, തിന്മയാണ്. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങേണ്ടി വരും, പൊറുക്കലിന് ചോദിക്കേണ്ടി വരും. ഒരൊറ്റ പെണ്ണ്, ആ പെണ്ണിനെ കണ്ടപ്പോ ഇബ്നു അബ്ദുറഹ്മാൻ ചോദിച്ചു, കൈഫ സബീലു ഇലൈക്കി, എനിക്ക് എങ്ങനെ നിന്നെ പ്രാപിക്കാൻ പറ്റും? അവൾ പറഞ്ഞു, തനസ്വർ, നീ ക്രിസ്ത്യാനിയാവണം. ഉടനെ തന്നെ തൻ്റെ കഴുത്തിലേക്ക് ക്രിസ്ത്യാനിയുടെ കുരിശിൻ്റെ മാലയണിഞ്ഞ്, ഞാൻ ഇനി മുതൽ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് കേവല പെണ്ണിന് വേണ്ടി ഇസ്ലാമിന്ന് ഒളിച്ചോടിപ്പോയൊരു മനുഷ്യൻ്റെ കഥ നമ്മുടെ ആലിമീങ്ങൾ ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത് ഇന്നും നടക്കണില്ലേ? ഹിന്ദു പെണ്ണിൻ്റെ കൂടെ നടക്കുന്നവർ ഹിന്ദുവിൻ്റെ കൂടെ പോയിട്ട് മുസ്ലിം പെൺകുട്ടി ഹിന്ദുവായി മാറുന്നത് മഅദല്ലാ. മുസ്ലിമായൊരു മനുഷ്യൻ ഇസ്ലാം ഉപേക്ഷിച്ചു പോയാൽ അതിന് കൊടുക്കേണ്ട ശിക്ഷ, മിനിമം ശിക്ഷ അൽ ഖത്ലു, വധമാണെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്താണെന്നറിയോ? ലോകത്തെ മറ്റു മനുഷ്യരോട്, അള്ളാഹുവിൻ്റെ മറ്റു സൃഷ്ടികളോട് ഇവൻ വിളിച്ചു പറയുന്നത്, ഇവൾ വിളിച്ചു പറയുന്നത് ഇസ്ലാമിനേക്കാളും മെച്ചമുണ്ടെന്ന് ഞാൻ മറ്റൊന്ന് കണ്ടിട്ടുണ്ടെന്ന പച്ചക്കള്ളമാണ്. അതിന് കൊടുക്കുന്ന ശിക്ഷയാണത്. തനസ്വർ, കുരിശുമാലയണിഞ്ഞ് ഈ പെണ്ണിനെ പ്രാപിക്കാൻ വേണ്ടി ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ കടന്നു ചെന്നു. മുസ്ലിമീങ്ങൾ ആഴ്ചകളോളം അവിടെ ക്യാമ്പ് ചെയ്ത് റോമക്കാരോട് വിജയിക്കാൻ കഴിയാതെ തിരിച്ചു പോന്നു. എല്ലാവരും സങ്കടപ്പെട്ടു. നമ്മുടെ കൂടെയുള്ള ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടു പോയല്ലോ. കൂടെ ഒരു യുദ്ധത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇസ്ലാം നഷ്ടപ്പെട്ടു പോയത്. എത്ര ആളുകൾക്കത് നഷ്ടപ്പെടുന്നുണ്ട്, എത്ര ആളുകളുടെ നന്മയാണ് കൊഴിഞ്ഞു പോകുന്നത് അന്യാളുകളോട്, അന്യരെ കണ്ടിട്ടും സംസാരിച്ചിട്ടും. അസ്തഗ്ഫിറുല്ലാഹ്. മുഅ്മിനീങ്ങളെ ആലോചിക്കും, മുഅ്മിനെ ആലോചിക്കും, ആലോചിക്കും. ഇതൊരു കാലം കഴിഞ്ഞ് അന്യ പെണ്ണുങ്ങളോടൊന്നും ഉണ്ടാൻ പാടില്ല. ഏ, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കും കുറച്ച് കാലം കഴിഞ്ഞാൽ. അതായിരിക്കും അവസ്ഥ. ഇങ്ങനെയൊക്കെ ഉണ്ടോ ഇസ്ലാമിൽ നിന്ന്? അതൊക്കെ കോമൺ അല്ല. അതിപ്പോൾ ആരാ ചെയ്യാത്തത്? നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തിന്മ ഹലാലാകുമോ? നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു ഹറാമാണെന്ന് പറഞ്ഞത് നമുക്ക് അനുവദിക്കപ്പെടുമോ? ഇല്ലല്ലോ. ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞ് ഇതേ സത്യവിശ്വാസികൾ റോമിലൂടെ കടന്നു പോകുമ്പോൾ അവർ ചോദിച്ചു, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പഴയ ഇബ്നു അബ്ദുറഹ്മാനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇവിടെയുണ്ടോ? അവർ പറഞ്ഞുണ്ട്. അയാളൊന്ന് വിളിക്കിൻ. ഇപ്പോൾ ക്രിസ്ത്യാനിയെ കല്യാണം കഴിച്ച് അവരുടെ കൂടെ ജീവിക്കുകയാണ് ഇസ്ലാമം ഉപേക്ഷിച്ചിട്ട്. അങ്ങനെ ജനവാതിലിലൂടെ മേലെ തട്ടിൽ നിന്ന് താഴേക്ക് നോക്കിയിട്ട് തൻ്റെ കൂട്ടുകാർ കാണുമ്പോൾ ചോദിച്ചു, യബ്നു അബ്ദുറഹ്മാൻ, മാ ഫഅല സ്വലാതുക വഖുർആനുക, നിന്റെ ഖുർആനും നിന്റെ നിസ്കാരമൊക്കെ എവിടെ പോയി? അബ്ദുറഹ്മാൻ, ഇബ്നു അബ്ദുറഹ്മാൻ ഖുർആൻ പഠിച്ച ആളായിരുന്നു. മറുപടി എന്താ പറഞ്ഞെന്നറിയോ? ഉൻസീതുഹാ, ഞാനത് മറന്നുപോയി, മറന്നുപോയി. ഒന്ന് പൂർമ്മല്ല, ഖുർആനെല്ലാം മറന്നുപോയി. ഒരായത്തെനിക്ക് ഓർമ്മയുണ്ട്, അത് മാത്രം. റുബമായ വദ്ദുല്ലദീന കഫറു ലൗകാനു മുസ്ലിമീൻ, അത് മാത്രം ഓർമ്മയുണ്ട്. ബാക്കിയൊക്കെ ഞാൻ മറന്നിട്ടുണ്ട് ഖുർആൻ. അത് ഖുർആനിൻ്റെ മറ്റൊരു അത്ഭുതമാണ്. എല്ലാം മറന്നുപോയി. ഈ മറന്നു പോകാത്ത ഒരേ ഒരു വചനത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? റുബമായ വദ്ദുല്ലദീന കഫറു, അവിശ്വാസമാണ് നല്ലത്, മുസ്ലിമല്ലാതെ നടക്കലാണ് നല്ലത്.
മുസ്ലിമിന്റെ വേഷം എനിക്ക് വേണ്ട എന്ന് ഇസ്ലാമിന്റെ വേഷവും ഇസ്ലാമിന്റെ സംസ്കാരവും മാറ്റിപ്പിടിച്ച ആളുകൾ നാളെ പരലോകത്ത് വിളിച്ചു പറയും റുബമാ യവജ്ജുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ ഞങ്ങളൊക്കെ മുസ്ലിമായിരുന്നെങ്കിലെന്ന് നാളെ അവിശ്വാസികൾ കൊതിച്ചു പോകും എന്ന് അള്ളാഹു പറഞ്ഞ ആ ഒരു ആയത്ത് മാത്രം ബാക്കിയുണ്ട് എന്നിട്ട് മുസ്ലിമാവാൻ തൗഫീഖ് ഉണ്ടായോ ഉണ്ടായില്ല എന്തേ ഒരു പെണ്ണിനെ ചൊല്ലി അള്ളാഹുവിൽ നിന്ന് ഓടിപ്പോയ ആളാ കള്ളിനെ ചൊല്ലി ഓടിപ്പോയ ആളുണ്ട് ഉബൈദുല്ലാഹി ഇബ്നു ജഹ്ഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കള്ള് കുടിക്കാൻ വേണ്ടി ഇസ്ലാം എന്ന് പുറത്തു പോയ ആള് ഉബൈദുല്ലാഹി ഇബ്നു ജഹ്ഷ് അന്ന് കല്യാണം കഴിച്ചത് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായി ഉമ്മഹാത്തുൽ മുഅ്മിനീലേക്ക് ചേർന്നു വന്ന റംല ബിവിയെ ആദ്യം കല്യാണം കഴിച്ചാൽ അവരെ മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു ഹബിഷായിലേക്ക് അവിടെ ചെന്നു അവിടെ ചെന്നപ്പോൾ ക്രിസ്ത്യാനികൾ ഇഷ്ടം പോലെ കള്ള് കുടിക്കുന്നുണ്ട് അയാൾ പറഞ്ഞു കള്ള് എന്തൊരു രസമാണെന്ന് കുടിക്കണ്ടേ ഉമ്മു ഹബീബ ബീവി തൻ്റെ ഭർത്താവിൻ്റെ കൂടെ മക്കയിൽ നിന്ന് ഹിജറ പോകുന്നതാണ് എന്നിട്ട് നശിക്കാൻ ഒരു ഇന്നത്തെ ഉദാഹരണം പറഞ്ഞാൽ ഇവിടുന്ന് ദുബായ് പോയിട്ട് കള്ള് കുടി തുടങ്ങുന്ന ആൾക്കാരാണ് ഇവിടുന്ന് അബുദാബിയിലെത്തിയിട്ട് ഇവിടുന്ന് ബഹ്റൈനിലെത്തിയിട്ട് ഖത്തറിലെത്തിയിട്ട് കള്ളുകൂടി തുടങ്ങുന്നവര് ഇവിടുന്ന് ബാംഗ്ലൂരോ മാംഗ്ലൂരോ പോയി പഠിക്കാൻ ചെല്ലുമ്പോഴേക്കും കള്ളുകൂടി തുടങ്ങും നാട് വിടുമ്പോഴേക്കും സ്വഭാവം മാറുന്നത് ഇതൊക്കെ ഇന്നും നടക്കണില്ലേ ഇന്നും നടക്കണില്ലേ ഒരു ലോകന് കാണപ്പോടെ ചോനെ ഇങ്ങനെയൊക്കെയാ ലോകമെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ മദ്യപിക്കാൻ ഇസ്ലാം എന്ന് പുറത്തു പോകാനിരിക്കുമ്പോ ഉമ്മു ഹബീബ ബിവിയോട് പറഞ്ഞു ഇന്നീ നളർത്തു ഫിൽ നദിയാൻ ഫമാ റഅയ്തു ദീനൻ ഖൈറൻ മിനൻ നസ്രാനിയ മതങ്ങളൊക്കെ ഞാൻ പഠിച്ചു നോക്കുമ്പോ ക്രിസ്തു മതമല്ലാത്ത മറ്റൊരു മതം നന്മയായിട്ട് എനിക്ക് തോന്നണില്ല ഉമ്മു ഹബീബ് പറഞ്ഞു മഅദല്ലാഹി ഇത്തഖില്ലാ അല്ലാഹുവിനെ പേടിക്കുന്ന സഹോദര ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഭാര്യ എത്രയോ നല്ല ഭാര്യമാർ ഭർത്താക്കന്മാരെ നന്നാക്കുന്നവരുണ്ട് അല്ലേ എത്രയോ ചെറുപ്പക്കാർ കല്യാണം കഴിച്ച് നന്നായവരുണ്ട് എത്രയോ നല്ല പെണ്ണുങ്ങൾ കല്യാണം കഴിച്ച് അച്ചടക്കത്തിൽ നല്ല മുഖമക്കനയണിഞ്ഞ് വസ്ത്രം ധരിച്ച് നന്നായിട്ട് അച്ചടക്കത്തോടെ അച്ചടക്കമുള്ള ഇസ്ലാമിൻ്റെ വേഷമണിഞ്ഞ് നടന്ന പെൺകുട്ടികളെ പിഴപ്പിച്ചു കളഞ്ഞ മോഡലുകാരായ ചെറുപ്പക്കാരെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നീ ഉത്തരവാദിയാണ് നിന്റെ പെണ്ണിൻ്റെ ദേഹത്ത് നിന്ന് വസ്ത്രം പിടിച്ചു മാറ്റാനും മോഡലുള്ള വസ്ത്രമണിഞ്ഞ് നീ നടക്ക് ഈ പർദ്ദയൊന്നും നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് തൻ്റെ ഭാര്യയെ പിഴപ്പിക്കുന്ന ചെറുപ്പക്കാരില്ലേ നേരെ മറിച്ചുണ്ടല്ലോ നന്നാക്കുന്നവര് അങ്ങനത്തെവരാ നമുക്ക് വേണ്ടത് നന്നാ വേണ്ടവർ ഉമ്മു ഹബീബ ബി ഭർത്താവിനെ നന്നാക്കുകയാണ് മഅദല്ലാ ഇത്തഖില്ലാ അല്ലാഹുവിനെ പേടിക്കിൻ അള്ളാഹുവിനെ പേടിക്കണില്ലേ കള്ള് കുടിക്കാൻ വേണ്ടി ഇസ്ലാം എന്ന് പോവുകയാണോ അത് പിന്നെയും പറഞ്ഞു എനിക്ക് തോന്നുന്നു കള്ള് കുടിയാണ് നല്ലത് എന്ന് അങ്ങനെ എത്യോപ്യക്കാരായ ക്രിസ്ത്യാനികളോടുകൂടെ കള്ള് കുടിക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ വസ്ത്രത്തെ ഊരെറിഞ്ഞു കൊടുത്ത ഉബൈദുല്ലാഹി ഇബ്നു ജഹ്ഷ് ഇസ്ലാമിന്ന് മുർത്തദ്ദായി പോയ ആളാ കള്ളിന് വേണ്ടി ഇബ്നു അബ്ദുറഹ്മാൻ പോയത് പെണ്ണിന് വേണ്ടി ഇന്നൽ ഈമാന സിർബാലുൻ യുസർബിലുഹുല്ലാഹു മയ്യശാ അള്ളാഹു ചില ആളുകൾക്ക് അണിയിച്ചു കൊടുക്കുന്ന വസ്ത്രമാണ് ഈമാൻ എന്ന് പറയുന്നത് വിശ്വാസം എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്നൊരു വസ്ത്രമാണ് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അത് എടുത്തൂരിയറിയപ്പെടുന്നുണ്ട് കാരണം എന്തേ കൽബിലേക്ക് തിന്മയെ സ്നേഹിച്ചപ്പോ കൽബിലേക്ക് പെണ്ണിനോട് അന്യാണിനോട് അന്യ പെണ്ണിനോടുള്ള സ്നേഹം കൽബിലേക്ക് കയറിയതിൻ്റെ പേരിൽ തിന്മയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അള്ളാഹു ഹൃദയത്തിൽ നിന്ന് ഈമാനിനെ എടുത്തു കളയുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കാവൽ തരട്ടെ ഇമ്മാ യൻസഖന്നക മിനശ്ശൈത്വാനി നസഖും ഫസ്തഈദ് ബില്ലാഹ് എന്തെങ്കിലും തിന്മ നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങിയാൽ ദുആ ചെയ്യണേ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്നിട്ടും നിൽക്കണില്ലേ വേഗം പോയി വുളു ചെയ്യ് വുളുവിന്റെ ദിക്ര ചൊല്ലിയിട്ട് വുളു എടുക്ക് നിന്റെ ഹൃദയത്തിന് ശാന്തി വരും ഇല്ലെങ്കിൽ ദുആ ചെയ്യണം റബ്ബനാ ലാ തുസിഖ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ് ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് ഒരുമിച്ച് ദുആയിരിക്കും എല്ലാവരും ഒരുമിച്ച് ചൊല്ലിൻ റബ്ബനാ ലാ തുസിഖ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ
إنك أنت الوهاب اللهم ستي من داننا بوثي بطدين دسيشم إيمان داننا بوثي بطدين دسيشم ഞങ്ങളുടെ ഹൃദയങ്ങളെ പിഴച്ചു പോകാതെ സൂക്ഷിക്കണേ റബ്ബനാ ലാ തുസ്ഖ് ഖുലൂബനാ ഞങ്ങളുടെ ഹൃദയങ്ങളെ പിഴച്ചു പോകാതെ കാക്കണേ ബഅദ ഇദ് ഹദൈതനാ നന്മ എന്താണെന്ന് അറിഞ്ഞതിൻ്റെ ശേഷം എന്താണ് എനിക്ക് പാടുള്ളത് എന്താണ് എനിക്ക് പാടില്ലാത്തത് എന്ന് ബോധ്യപ്പെട്ടിട്ടും തിന്മ വന്നു പോകാൻ സാധ്യതയുണ്ടല്ലോ അല്ലാ നീ ഞങ്ങളെ കാക്കണേ ഖുർആൻ പഠിപ്പിച്ച ദുആയാണത് ربنا لا تزغ قلوبنا ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب عائشة رضي الله عنها برين وعن عائشة الصديقة رضي الله عنها أنها قالت كان أكثر مما يدعو به النبي صلى الله عليه وسلم അള്ളാഹുവിൻ്റെ റസൂൽ രാത്രി നേരത്തെ നിസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന ദുആ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹ് എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ അടിയുറപ്പിച്ചു തരണേ ആരാ ദുആ ഇരിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന ദുആ ഇതാ സുജൂദിൽ കടന്ന് ദുആരക്കും പടച്ചോനെ ഹൃദയത്തെ നീ മാറ്റിമറിക്കേണ്ട റബ്ബേ നല്ല മനുഷ്യന്മാർ കേടായി പോകുന്നുണ്ട് എത്രയോ നല്ലവർ തിന്മ ചെയ്ത് ജീവിക്കുന്നുണ്ട് പടച്ചോനെ കൽബനെ നീ മറിക്കുകയാണ് എത്രയോ നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും അച്ചടക്കത്തിൽ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചവർ പെട്ടെന്ന് ഏതോ വാട്സപ്പിൻ്റെ ചങ്ങായൻ്റെ ഫോൺ നമ്പർ കിട്ടി അവൻ വിളി തുടങ്ങി അങ്ങോട്ട് വിളി തുടങ്ങി മെസ്സേജായതായി ഇറങ്ങിപ്പോവലായി ആ പടച്ചോനെ യാ മുഖല്ലിബൽ ഖുലൂബ് ഹൃദയത്തെ മാറ്റിമറിക്കുന്നവനെ സബ്ബിച്ച് കൽബി അലാ ദീനിക് നിന്റെ ദീനിൽ എന്നെ അടിയുറപ്പിച്ചു നിർത്തണേ എന്ന് ഏറ്റവും ദുആ ചെയ്തത് ഏറ്റവും വലിയ ഈമാൻ കിട്ടിയ അഷ്റഫുൽ ഖൽഖാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളൊക്കെ എത്ര ദുആ ചെയ്യണം അള്ളാഹുവിൻ്റെ ഹബീബാണ് ഈ ദുആ ചെയ്യുന്നത് അള്ളാഹുവേ നീ വലിയ പരീക്ഷണം തരുന്ന ലോകമാണിത് എന്തേന്നറിയോ ഇതിൻ്റെയൊക്കെ പകരം നാളെ തരുന്നത് സ്വർഗമാണ് സ്വർഗം എന്താണ് ഈ സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ലോകമാണോ അല്ലല്ലോ നമ്മൾ കാണുന്ന പളപടപ്പുള്ള വലിയ വലിയ ഭംഗിയുള്ള അലങ്കാരമുള്ള കൊട്ടാരങ്ങൾ ഇതൊന്നും അല്ലല്ലോ ഫീഹാ മാലാ ഐനുൻ റഅത് ഒരു കണ്ണും ഇതുവരെ കാണാത്തത് ولا اذن سمعت ഒരു കാതും കേൾക്കാത്തത് ولا خطر على قلب بشر ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും വരാത്തതാണ് സ്വർഗ്ഗമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൾഫ് കാണുമ്പോഴേക്കും ചെറിയ ഞെട്ടിപ്പാടച്ചോനെ ഇങ്ങനെയാണ് സ്വർഗം എന്തായിരിക്കുന്നത് അതൊന്നുമല്ല എന്ന് ഇതൊന്നുമല്ല ഒരു ഒരു ഡിസൈനറുടെ ഒരു ഗ്രാഫിക് ഡിസൈനറുടെ മനസ്സിലോ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിൻ്റെ മനസ്സിലോ ഒന്ന് വരിക പോലും ചെയ്യില്ല സ്വർഗം എന്താണെന്ന് അതാണ് അല്ലാഹുവിൻ്റെ സ്വർഗം ഇത് തരുന്നത് ആർക്കാണെന്നറിയോ ഈ തിന്മയുടെയും നന്മയുടെയും വടം വലിയിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവർക്കാണ് അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് അല്ലാഹുവേ ഹൃദയത്തെ അടിയുറപ്പിച്ചു തരണമേ റബ്ബനാ ലാ തുസ്ഖ് ഖുലൂബനാ بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്യണം അള്ളാഹുവേ എൻ്റെ മക്കൾക്ക് പിശാചിൻ്റെ ബാധ വരാതെ കാക്കേണമേ അള്ളാഹുമ്മ ജന്നിബുഹു ശയാത്തീൻ അള്ളാഹുവേ പിശാചിൻ്റെ ബാധ വരാതെ കാക്കേണമേ ഇത് ദുആ ചെയ്തിട്ടുണ്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ പരിശുദ്ധ ശിരസിൽ കൈവച്ചുകൊണ്ട് അവരുടെ വല്യപ്പ മുഹമ്മദ് മാതാപിതാക്കൾ മക്കൾക്ക് നന്മക്ക് വേണ്ടിയേ പ്രാർത്ഥിക്കാവൂ ഒരിക്കലും ശപിച്ചു പോകല്ലേ ഇന്നലില്ലാഹി സാഅതൻ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുഅ്മിനുൻ ഇല്ലസ്തജാബല ചില നേരങ്ങളിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അത് ശരിയാണോ നല്ലതോ ചീത്തയോ ആകട്ടെ എന്താണോ പ്രാർത്ഥിച്ചു പോകുന്നത് അത് അള്ളാഹു ഉത്തരം നൽകിയേക്കും അതുകൊണ്ട് മക്കളെ ശപിക്കരുതേ മക്കൾ എന്ത് തിന്മ ചെയ്താലും അവർക്ക് നന്മയായി തിരിച്ചു വരാൻ പ്രാർത്ഥിച്ചു
കൊടുക്കിൻ മാതാപിതാക്കൾ അവരെ ശപിച്ചു തള്ളല്ലിൻ അവർക്ക് സ്വർഗം വേണ്ടേ അവർക്ക് അല്ലാന്റെ പൊരുത്തം കിട്ടണ്ടേ അവർ സ്വർഗത്തിലേക്ക് വരണ്ടേ നരകത്തിലേക്ക് എന്ന് പറഞ്ഞ് തള്ളിവിടല്ലിൻ മാതാപിതാക്കൾ പൊരുത്തം കൊടുക്കിൻ ഗുരുനാഥന്മാർ പൊരുത്തം കൊടുക്കിൻ സമൂഹത്തിൽ പിഴച്ചു ജീവിക്കുന്ന ആളുകൾക്ക് നന്മ വരണ്ടേ മഹാനായ മാറൂഫുൽ കർഹിയോട് ഒന്ന് ദുആ ചെയ്യണേ ഈ ചെറുപ്പക്കാരെ നശിപ്പിക്കാൻ എന്ന് പറഞ്ഞ് ദിജ്ലയിടോളങ്ങളിൽ വിളക്ക് കത്തിച്ച് മഗരിബ് നിസ്കാരത്തിന്റെ ശേഷം പാട്ടുപാടി ഡാൻസ് ചെയ്ത് നടക്കുന്ന ചെറുപ്പക്കാരെ കാണിച്ചിട്ട് മഹാനായ ദുആഇന് ഉത്തരമുള്ള മഹാൻ മാറൂഫുൽ കർഹിയോട് അസ്ഹാബ് ചോദിച്ചു നിങ്ങളൊന്ന് ദുആ ചെയ്യുന്ന ഇവരെ നശിപ്പിക്കാൻ നിസ്കരിക്കാതെ മഗരിബ് നിസ്കാരം ഖളാ ആക്കിയിട്ട് വിളക്ക് കത്തിച്ച് മദ്യപിച്ച് ഈ വെള്ളത്തിൽ പുഴയിൽ ഇങ്ങനെ നടക്കുന്ന അന്ന് ഇറാഖിലെ ദിജ്ലയിൽ നടക്കുന്ന സംഭവം മഹാനായ മാറൂഫുൽ ഖർഹിയോട് പറഞ്ഞത് ഇവരെ നശിപ്പിക്കാൻ ദുആ ചെയ്യണേ മഹാൻ ദുആ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ അല്ലാഹുമ്മ പടച്ചവനെ കമാ ഫർഹ്തഹും ഫിദ്ദുനിയാ ഫഫർഹ്ഹും ഫിൽ ആഖിറ അല്ലാഹുവേ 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 ഈ ലോകത്തവർക്ക് നീ സന്തോഷിക്കാൻ വക നൽകിയതുപോലെ നാളെ പരലോകത്ത് സന്തോഷിക്കാൻ വക കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ നശിപ്പിക്കണേ എന്നല്ല നാശം വരട്ടെ എന്നല്ല നന്നായി വരട്ടെ അല്ലാഹുമ്മ പടച്ചവനെ കമാ ഫർഹ്തഹും ഫിദ്ദുനിയാ ദുനിയാവിൽ അവർക്ക് ആനന്ദം നൽകിയതുപോലെ നാളെ പരലോകത്ത് ആനന്ദം കൊടുക്കണേ അതിൻ്റെ അർത്ഥം കള്ളുകുടിയൊക്കെ നിർത്തിയിട്ട് നല്ല മക്കളായി ജീവിച്ചാലേ ആഖിറത്തിൽ ആനന്ദമുണ്ടാകൂ ഈ മക്കളെ ഒന്ന് നന്നാക്കി കൊടുക്കണേ ഇത് പ്രാർത്ഥിച്ച മഅറൂഫുൽ ഖർഹിയെ പോലെ ഉമ്മയുടെ മനസ്സ് തുറക്കണം വാപ്പയുടെ മനസ്സ് തുറക്കണം മുതിർന്നവരുടെ മനസ്സ് തുറക്കണം സമൂഹത്തിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം ശപിച്ചു കളയല്ലിനാരെയും നന്മ വരട്ടെ എല്ലാവരും നന്നാവട്ടെ എല്ലാവർക്കും ഹിദായത്തിൻ്റെ മാർഗം അല്ലാഹു വെട്ടിത്തെളിക്കട്ടെ തിന്മകൾ അല്ലാഹു പുറത്തു തരട്ടെ അവൻ്റെ റഹ്മത്തുകൾ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും എമ്പാടും അല്ലാഹു വർഷിപ്പിക്കട്ടെ صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه الله يراتري നമുക്ക് പോർത്തു തരട്ടെ ഒരൊറ്റ ദുആ പറഞ്ഞിട്ടുണ്ട് അഷ്റഫുൽ ഖൽക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഇസ്തിഗ്ഫാർ പാപമോചനം ചോദിക്കാനുള്ള പ്രാർത്ഥനകളുടെ നേതാവ് മൻ ഖാലഹ ഫീ ലൈലത്തിൻ ഒരു രാത്രി ആ വാക്കുച്ചരിക്കുകയും ആ ദുആ ചൊല്ലുകയും ഫതുവഫി ഫമാത ഫീ തിൽക ലൈല ആ രാത്രി തന്നെ അയാൾ മരിക്കുകയും ചെയ്താൽ ഈ വചനങ്ങൾ ശ്രദ്ധയോടുകൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദഖലൽ ജന്ന സ്വർഗത്തിൽ കടക്കുമെന്ന് ഉറപ്പാണെന്ന് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت അല്ലാഹുവേ അൻത റബ്ബീ നീ ഞങ്ങളുടെ റബ്ബാൻ ലാ ഇലാഹ ഇല്ല അൻത നീയല്ലാതെ ഉടമസ്ഥനില്ല പടച്ചവനെ ഖലഖതനി വഅന അബ്ദുക നീ എന്നെ പടച്ചു ഞാൻ നിന്റെ അടിമയാൻ വഅലാ അഹ്ദിക വവഅദിക മസ്തതഅത് എൻ്റെ കഴിവിൻ്റെ പരമാവധി നീ പറഞ്ഞ പോലെ ജീവിക്കാൻ ഒരുക്കമാണ് അല്ലാഹ് അഊദു ബിക മിൻ ഷർരി മാ സുനഅത് ഞാൻ ചെയ്തു കൂട്ടി എല്ലാ തിന്മകളും അതിൻ്റെ പാപത്തിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ വഅബൂഉ ലക ബിനിഅമതിക അലയ്യ നീ എനിക്ക് തന്നത് ഒരുപാട് നിഅമത്താണ് വഅബൂഉ ബിദംബി പകരം ഞാൻ ചെയ്തത് തെറ്റുകളാണ് റബ്ബേ
فاغفر لي نينك بورتودا لا فإنه لا يغفر الذنوب إلا أنت ني اللاذا بورتودا رانا للل والله إذ شد يود هود ور پغلل پرنج مغرب مند ممب مرچال يال سرغت لأننم برشد رسول الله صلى الله ആ ഹബീബല്ലേ നമുക്കിതൊക്കെ പഠിപ്പിച്ചു തന്നത് സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി അല്ലാഹു നമ്മെല്ലാവർക്കും പുറത്തു തരട്ടെ ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോഴേക്കും പാപങ്ങൾ ശുദ്ധിയാക്കപ്പെട്ടവരായി അല്ലാഹു നമ്മെ മാറ്റിത്തരട്ടെ അള്ളാഹുവിൻ്റെ പൊരുത്തം നമ്മളോടുണ്ടാകട്ടെ അവൻ ഇഷ്ടപ്പെടുന്നവരിലേക്ക് അള്ളാഹു നമ്മെ ചേർക്കട്ടെ തെറ്റുകൾ സംഭവിക്കാതെ അള്ളാഹു കാക്കട്ടെ സംഭവിച്ചു പോകും തെറ്റുകളിൽ ഉടനെ പശ്ചാത്തപിക്കാനുള്ള മനസ്സ് അള്ളാഹു തരട്ടെ ഐശുസ്വഅദാ സന്തുഷ്ടരായ ആളുകളുടെ ജീവിതം എങ്ങനെയാണ് പിന്നെ സന്തോഷം എല്ലാം എൻ്റെ റബ്ബാണ് ഇടപെടുന്നത് എല്ലാം എൻ്റെ റബ്ബിൻ്റേതാണ് ഞാൻ അള്ളാഹുവിൻ്റെ അടിമ ഞാൻ ജീവിക്കുന്നത് അവൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ ജീവിക്കുന്നത് അള്ളാഹിൻ്റെ ഇഷ്ടത്തിനാണ് അതുകൊണ്ട് പലതും നമുക്ക് മാറ്റി വയ്ക്കേണ്ടി വരും അള്ളാഹുക്ക് ഇത് ഇഷ്ടമല്ല എനിക്ക് വേണ്ട അള്ളാഹുക്ക് ഇഷ്ടമുണ്ടോ എനിക്കത് മതി അങ്ങനെ ഇഷ്ടപ്പെടുന്ന മക്കളും ഭാര്യയും കുട്ടികളൊക്കെ ആയാൽ അൽഹംദുലില്ലാ ജീവിതം വിജയിച്ചില്ലേ അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഖൈറമാ യതസവ്വദുൽ അബ്ദു ബഅദ തഖ്വല്ലാ അള്ളാഹുവിനോടുള്ള തഖ്വ കഴിഞ്ഞൊരു മനുഷ്യന് കിട്ടുന്ന വലിയ ഭാഗ്യം വലിയ സമ്പാദ്യം അൽമർഅത്തു സ്വാലിഹ ഏറ്റവും നല്ല അള്ളാഹുലേക്ക് സഹായിക്കുന്ന പെണ്ണാണ് അങ്ങനത്തെ നമ്മുടെ മക്കളുടെ ഉമ്മ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉമ്മ നമ്മുടെ ഭാര്യമാർ അള്ളാഹുലേക്ക് നമ്മെ സഹായിക്കുന്നവരായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് രക്ഷ കിട്ടി നമ്മൾ നന്നായി ഇതിനു വേണ്ടി ദുആരക്കാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂൽ പരിശുദ്ധ ഖുർആനിൻ്റെ അവസാന വചനങ്ങൾ ഓതിയിട്ട് സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗം والذين يقولون ഇങ്ങനെ പറയണം സത്യവിശ്വാസികൾ ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما അല്ലാഹുവേ ഞങ്ങളുടെ മക്കളിലും കുടുംബത്തിലും കൺകുളിർമയെ തരണേ എന്താണ് ഈ കൺകുളിർമ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതായിട്ട് കാണുക അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക എന്തെങ്കിലും പഴപ്പിക്കുന്നു അവരോട് പറയാം ഞാൻ നീ വിചാരിച്ച ആളല്ല എനിക്കിത് പറ്റൂല ഞാൻ മുസ്ലിമായ പെൺകുട്ടിയാണ് എന്ന് തിരിച്ചു പറയാൻ ധൈര്യമുള്ള പെൺകുട്ടികൾ വേണം പെൺകുട്ടികളെങ്ങാനും ചെറുപ്പക്കാരെ പഴപ്പിക്കുമ്പോൾ ഞാൻ മുസ്ലിമാണ് സഹോദരി നിക്കാഹിലൂടെയല്ലാതെ ഒരന്യ സ്ത്രീക്കോ പുരുഷനോ സംസാരിക്കാനോ കാണാനോ പാടില്ലല്ലോ അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുന്ന മക്കൾ ഇത് കൺകുളിർമയാണ് ചോദിക്കണം മാതാപിതാക്കൾ ഇങ്ങനെ ദുആ ചെയ്യുന്നവർ കാരുണ്യവാന്റെ ഇബാദുർ റഹ്മാൻ കാരുണ്യവാന്റെ ഇഷ്ടപ്പെട്ട അടിമകൾ അവരുടെ പ്രത്യേകത ഇങ്ങനെ ദുആ ചെയ്യുന്നതാണ് റബ്ബനാ അല്ലാഹുവേ ഹബ് ലനാ മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് ഭാര്യമാരെ ദുആരക്കുമ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിന്ന് അർത്ഥം വരും അത്ഭുതമുള്ള വാക്കാണത് അസ്വാജ് ആണിനും പറയും പെണ്ണിനും പറയും ഒരേ സമയം റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഇണകളിൽ നീ തരേണമേ വദുരിയാചിനാ ഞങ്ങളുടെ മക്കളിലും എന്ത് തരണം ഖുർറത അയുനിൻ കണ്ണിൻ്റെ കുളിർമ തരണേ ഞങ്ങളെയൊക്കെ മുത്തഖീങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ പറ്റിയവരാക്കി തരണേ ആരാ മുത്തഖീങ്ങൾ എൻ്റെ കുടുംബം അവരുടെ ഇമാമു ഞാൻ ഇമാമു ചെയ്യുന്നതേ മഅ്മൂമ് ചെയ്യൂ അപ്പം എന്നെ നന്നാക്കി തരണേ ഉടച്ചവനെ അതല്ലേ അതിനർത്ഥം എന്നെ ഞാൻ ഇമാമാവണം എന്നെ കണ്ടുപഠിക്കുന്നവരാകണം എൻ്റെ മക്കൾ നന്നാക്കി തരണേ എന്ന് ദുആ ചെയ്യാം കൺകുളിർമുണ്ടാകുമ്പോൾ സന്തോഷം ഉണ്ടാകും എന്തേ അവരുടെ കൽബ് അല്ലാഹുവിലേക്ക് ബന്ധിച്ചു കഴിഞ്ഞു ഹൃദയം അല്ലാഹുവിലേക്കാണ് പിന്നെ ലോകത്ത് എന്ത് സംഭവിക്കുന്നതും സന്തോഷമാണ് അങ്ങനെയാണ് മരിക്കാൻ പോകുന്ന നേരത്ത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത് അവരുടെ ഭാര്യ നിലവിളിച്ചു കരഞ്ഞു വാ ഖർബാഹ് എൻ്റെ സങ്കടമേ വാ ഹസ്റതാ എൻ്റെ പ്രയാസമേ ബിലാൽ എന്നവർ മരിച്ചു പോകുമ്പോൾ റളിയല്ലാഹു അൻഹു മരണത്തിൻ്റെ അവസാന സെക്കൻഡുകളിലേക്ക് എത്തിയപ്പോൾ ഭാര്യ ഇങ്ങനെ കരഞ്ഞപ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി വാ തുറബാ ആനന്ദമേ മരിക്കാൻ പോകുന്ന ആൾ പറയാം
وطربا آنندمي غدا نلقى الأحبة محمدا وصحبا نالا يليو سندوشم നാളെ അല്ലയോ സന്തോഷം എൻ്റെ ഖബറിലേക്ക് ഞാൻ അങ്ങ് വെക്കപ്പെട്ടാൽ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ പോവുകയാണ് വസ്ഹബഹു അവിടുത്തെ സ്വഹാബികളെ കാണാൻ പോവുകയല്ലയോ ഞാൻ എന്തിന് സങ്കടപ്പെടണം എൻ്റെ മരണം വാ തുറബ ആനന്ദമേ ഇവരൊക്കെയാണ് സന്തോഷം കിട്ടിയവർ ആനന്ദിച്ചവർ നിഷാനെ മർദ്ദെ മുഅ്മിൻ باتو غويم نشان مرد مؤمن باتو غويم چو مرگ آمد تبسم بر لبست مؤمن آران اندن پرنجو درٹے آران ستی وشواسی اندن پرنجو درٹے تبسم بر لبست چو مرگ آمد مرنم آسن ماغم بول മരിക്കാൻ കിടക്കുമ്പോൾ അത് വെന്റിലേറ്ററിലാണെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലാണെങ്കിലും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും റോട്ടിൽ കിടന്ന് ആക്സിഡൻ്റ് ആയി കിടക്കുകയാണെങ്കിലും ചൂമർഗ് ആമത് മരണം വരുമ്പോൾ തബസ്സും ചുണ്ടുകളിൽ പുഞ്ചിരിച്ച് അള്ളാഹുവേ ഞാൻ നിന്നിലേക്ക് വരികയാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വരികയാണ് മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅ വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹ അല്ലാഹു ലിഖാഅ ആയിഷ ബീവിയോട് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീവി ആർക്കൊക്കെ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടമുണ്ടോ അവരെ കാണാൻ അള്ളാഹുവിനും ഇഷ്ടമാണ് ആർക്കൊക്കെ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടമല്ലയോ അവരെ കാണാൻ അള്ളാഹുവിനും ഇഷ്ടമല്ല ഇത് പറഞ്ഞപ്പോൾ നമ്മളെപ്പോലെ ചിന്തിച്ചു ആയിഷ ബീവി നമുക്ക് വേണ്ടി ഒരു മറുപടി വാങ്ങിച്ചു തന്നു നബി തങ്ങളോട് ചോദിച്ചു കുല്ലുനാ നഖറഹുൽ മൗത യാ റസൂലല്ലാഹ് നബിയേ ഞങ്ങളെല്ലാവർക്കും മരണം വെറുപ്പാണല്ലോ നബിയേ അള്ളാഹനെ കാണാൻ ഇഷ്ടമുള്ളവരെ അള്ളാഹ് ഇഷ്ടപ്പെടുമെങ്കിൽ ഞങ്ങൾക്ക് മരണം വെറുപ്പാണല്ലോ നബിയേ ഞങ്ങളോട് അള്ളാഹ് ഇഷ്ടമുണ്ടാവില്ലേ ആയിഷ അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മരണം ആസന്നമാകുമ്പോൾ മരിക്കാൻ പോകുന്ന സത്യവിശ്വാസിയോടും സത്യവിശ്വാസിനിയോടും അള്ളാഹുവിൻ്റെ മാലാഖമാർ സ്വർഗത്തിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് നീ വരുന്നില്ലേ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പോരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നു എന്ന് പറയുന്നവരെ അവരെ കാണാൻ അള്ളാഹുവിന് ഇഷ്ടമാണ് മരണമാസന്നമാകുമ്പോൾ നരകത്തിൻ്റെ പിക്ചർ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇങ്ങോട്ട് പോരുന്നോ എന്ന് മലക്കുകൾ ചോദിക്കുമ്പോൾ ഞാനില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട് മരിക്കുന്നവൻ നിലവിളിക്കുന്നുണ്ട് മരണത്തോട് മല്ലടിക്കുന്നവൻ അത്തരക്കാരായ നരകവാസികളെ അള്ളാഹുവിനും കാണാൻ ഇഷ്ടമല്ല ആയിഷ ഇതാണ് ഹദീസിൻ്റെ അർത്ഥമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون الله ربنا വിശ്വസിച്ചവർ എപ്പോഴും എൻ്റെ റബ്ബിൻ്റെ കൂടെയുണ്ടെന്ന് ഓർമ്മ വന്നവർ എന്നിട്ട് നേർവഴിയിൽ ജീവിക്കുകയും ചെയ്തവർ അള്ളാഹുവിൻ്റെ മാലാഖമാർ അവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരും അല്ലാ തഖാഫു അവർ പറയും മരിക്കുന്ന നേരത്ത് നിങ്ങൾ പേടിക്കേണ്ട കേട്ടോ അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ നിങ്ങൾ സങ്കടപ്പെടേണ്ട കേട്ടോ നിങ്ങളുടെ കുടുംബം സങ്കടപ്പെടുന്നുണ്ട് നിങ്ങളുടെ ഭാര്യ സങ്കടപ്പെടുന്നുണ്ട് നിങ്ങളുടെ ഭർത്താവ് സങ്കടപ്പെടുന്നുണ്ട് നിങ്ങളുടെ കുടുംബം സങ്കടത്തിലാണ് നിങ്ങൾ സങ്കടപ്പെടണ്ട എന്ന് സന്തോഷം പറയാൻ മലാഖമാർ മുഅ്മിനീങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരും മഹാനായ ഷംസുൽ ഉലമ ആ മഹാനുഭാവന്റെ പേരിലല്ലേ ഇവിടുത്തെ സ്ഥാപനം നിലനിൽക്കുന്നത് ആ മഹാനുഭാവൻ മരണമാസന്നമാകുന്ന നേരത്ത് റൂമിലുള്ള തൻ്റെ ശിഷ്യന്മാരോട് നിങ്ങളൊന്ന് പുറത്തു പോവണം ചില ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട് ഫാത്തിമ ഹോസ്പിറ്റലിലെ കോഴിക്കോട് അന്ന് ഞങ്ങളെ ദാർ ഹുദയിൽ ഫിഖ് പഠിപ്പിച്ചിരുന്ന ഞങ്ങൾ മഹല്ലി ഓതി തന്നിരുന്ന ഉസ്താദ്
അന്ന് ശംസുലുലമയുടെ കൂടസ്ഥാദിന്റെ കൂടെ ഖിദ്മത്തിന് അവിടെ ഐസിയുലുണ്ട്. പിറ്റേന്ന് രാവിലെ വന്ന് പറഞ്ഞു തന്ന സംഭവം അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങളോടൊക്കെ പോവാൻ വേണ്ടി പറഞ്ഞു, ഇവിടെ ആരൊക്കെയോ വരുന്നുണ്ട്, ഞങ്ങൾ ആരെയും കണ്ടില്ല, ഒരേ ഒരു ഓപ്ഷൻ ബാക്കിയുള്ളത് അത് അല്ലാഹുവിൻ്റെ മാലാഖമാരായിരിക്കണം, നിങ്ങൾ പോയിൻ, ഇവിടെ ചില ആളുകൾ വരുന്നുണ്ട്, തിരക്കുണ്ടാക്കലിൻ സ്ഥലമൊഴിഞ്ഞു കൊടുക്കിൻ. എല്ലാവരും പുറത്തായി. മഹാനായ ശംസുലുലമ അങ്ങനെ വളരെ മുഅ്മിനായ മനുഷ്യൻ്റെ അന്ത്യം ഖാത്തിമത്ത് എങ്ങനെയാണോ ആ സർവമാന ഹുസ്നും സർവമാന ചമൽക്കാരവും ഭംഗിയും എല്ലാം ആവാഹിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയ സമസ്ത കേരള ജമ്മിയത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുത്ത മഹാനുഭാവൻ, അതുപോലെയുള്ള പണ്ഡിത മഹത്തുക്കളെ, അവരോടൊപ്പം അവരെ സ്നേഹിക്കുന്നവരും അവരുടെ കൂടെ നിൽക്കുന്നവരും, അവർ ഏതൊരു പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊണ്ടോ ഏതൊരു ആശയത്തിന് വേണ്ടി നിലകൊണ്ടോ അവരോടൊപ്പം നിൽക്കുന്നവരുമായ അല്ലാഹു നമ്മ മാറ്റിത്തരട്ടെ, അല്ലാഹു നമ്മ മാറ്റിത്തരട്ടെ, അള്ളാഹു കൂട്ടത്തിൽ നമ്മെ ചേർക്കട്ടെ. തത്ത ജാഫാ ജുനൂബുഹും, അവർ അള്ളാഹുക്ക് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിച്ചവരാണ്, അവർ ദീനീ ദഅവത്ത് ചെയ്തവരാണ്, ഇൽമ് പഠിപ്പിച്ചു കൊടുത്തവരാണ്, ഇസ്തിഖാമത്തിൽ നിന്നവരാ. മരണത്തിൻ്റെ സമയത്ത് മലാഖമാര് വന്ന് സന്തോഷം പറഞ്ഞു കൊടുക്കും, പോരുന്നില്ലേ, ഞാൻ പോരുകയാണ്. മരണത്തിൻ്റെ നേരത്ത് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഈമാനിൻ്റെ അടയാളമെന്ന് അല്ലാമ ഇഖ്ബാലിൻ്റെ കവിതകളിൽ അവസാനത്തെ കവിതയാണത്. നിഷാനെ മർദ മുഅ്മിൻ ബാചൂ ഗോയം ചൂ മർഗ ആമദ് തബസ്സും ബർ ലബസ്, ചുണ്ടുകളിൽ പുഞ്ചിരിയുണ്ടെങ്കിൽ അവരാണ് മുഅ്മിൻ. അല്ലാഹു അന്നേരത്ത് പുഞ്ചിരിക്കാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. 20-ന്റെ മുമ്പ് മരിച്ചു പോകുന്നവർ, 30-ന്റെ ഉള്ളിൽ മരിക്കുന്നവർ, 40-ന്റെ ഉള്ളിൽ, 50-ന്റെ ഉള്ളിൽ, 60-ഉം 70-ഉം കഴിഞ്ഞ്, 80-ഉം കഴിഞ്ഞ് എനിക്ക് മരണമില്ലേ, എപ്പോഴാണ് എൻ്റെ മലക്ക് വരുന്നെന്ന് കാത്തുകിടക്കുന്ന രോഗികൾ, അല്ലാഹു എല്ലാ സത്യവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും അവൻ്റെ സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർക്ക് ഉസ്താദുമാർക്ക് അല്ലാഹുദ് നൽകട്ടെ, ദീനിനെ സഹായിച്ചവർക്ക് അല്ലാഹുദ് നൽകട്ടെ. അത് സന്തുഷ്ടരുടെ ജീവിതമാണ്. പിന്നെ എന്തിനാ, എല്ലാം അല്ലാഹുവിൻ്റേത്, മരണം പോലും ആനന്ദം, എല്ലാം ആനന്ദം. ഒരു താബിഈയത്തായ വനിതയുടെ കൈ മുറിഞ്ഞു പോയി, കയ്യിന്ന് ചോര ഇങ്ങനെ വന്ന് കൈവിരലിൽ കത്തി തട്ടി ചോര വന്ന് കൈ മുറിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ പുഞ്ചിരിച്ചു. അപ്പൊ കൂടെയുള്ള മൗലാത്ത് ചോദിച്ചു, ഉമ്മാ കൈയിൻ്റെ വേദന വന്നിട്ട് ചോര ഒലിക്കുന്നുണ്ടല്ലോ, കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ചിരിക്കണോ? എന്താ മറുപടി എന്നറിയോ? ഈ കൈയിന്റെ മുറിവിന് അള്ളാഹു നൽകാൻ പോകുന്ന പ്രതിഫലം എത്രയാണ്, കൂലി എത്രയാണ്? ഒരു മുള്ളു തറച്ചാൽ അള്ളാഹു നമുക്ക് കൂലി തരുന്നുണ്ടല്ലോ. പനിച്ചാൽ കൂലിയുണ്ട്, പനിക്ക് കൂലിയുണ്ട്, ഹദീസാണ്. തലവേദനയ്ക്ക് കൂലിയുണ്ട്, ശരീരത്തിൽ അസുഖം വന്നാൽ കൂലിയുണ്ട്. ശരീരത്തിൻ്റെ ഊരവേദനയോ കാലിൻ്റെ മുട്ടിന് വേദനയോ ഉണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന ഓരോ സമയവും നിങ്ങൾക്ക് അല്ലാഹു പ്രതിഫലം തരും. എപ്പോ? ചീത്ത പറയല്ലേ, എൻ്റെ ഒരു മുട്ടും കാല് അത് പറയല്ലേ, ഇത് അല്ലാഹു തന്നതാണ്, എൻ്റെ മഹബൂബ് എനിക്ക് സമ്മാനിച്ചതാണ്, എൻ്റെ ഇഷ്ടപ്പെട്ട കാരുണ്യവാൻ എനിക്ക് തന്നതാണ് എങ്കിൽ നിങ്ങൾക്ക് കൂലിയുണ്ടല്ലോ. അങ്ങനെ എൻ്റെ കൈമുറിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള പ്രതിഫലം, അത് ഓർത്തു നോക്കുമ്പോൾ, അതിൻ്റെ മധുരം ഓർക്കുമ്പോൾ എൻ്റെ വേദനയുടെ കയ്പ് ഞാൻ മറന്നുപോയി. മിനത്തായൊരു പെണ്ണ് ഇപ്പുറത്ത് നിൽക്കണം, മസറായിലേക്ക് വരണം, ഇറാഖിലെ ബസറായിലേക്ക്. അവിടെയുണ്ട് ലോകം കണ്ട പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ സഈദ് ഹസനുൽ ബസ്വരി തങ്ങൾ അവിടെയുണ്ട്. മഹാനാവറുകൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഏതോ ഒരാൾ ചെവിട്ടിൽ വന്ന് മന്ത്രിച്ചു കൊടുക്കുന്നു എന്തോ ചില കാര്യം. ഒന്നുമറിയാത്ത രീതിയിൽ ഒരു മണിക്കൂറോളം ദർസ് തുടർന്ന് ക്ലാസ് അവസാനിക്കുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കാൻ നിൽക്കുമ്പോൾ, പിന്നെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ, എല്ലാവരും ഒന്ന് കാക്കണേ, പള്ളിയിൽ ഒരല്പനേരം കഴിഞ്ഞ് പോകാം, എൻ്റെ കുട്ടിയെ അള്ളാഹു കൊണ്ടുപോയിരിക്കുന്നു, എൻ്റെ പൊന്നുമോൻ മരണപ്പെട്ട്, പൊന്നുമോനെ കുളിപ്പിച്ച് കഫൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മോൻ്റെ ജനാസ പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ചിട്ട് പോയാൽ മതി. ഈ ഒരു മെസ്സേജായിരുന്നു ഒരു മണിക്കൂർ മുമ്പ് ചെവിയിൽ പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ,
എന്നൊരു വാക്കല്ലാതെ മറ്റൊന്നും ഇമാം ഹസനുൽ ബസ്രി പറഞ്ഞില്ല. ഇന്നാ ലില്ലാ, നമ്മളൊക്കെ അല്ലാഹുവിനുള്ളവർ, നമ്മളൊക്കെ അല്ലാഹുവിന് ഉടമപ്പെട്ടവർ, നമ്മളൊക്കെ അല്ലാഹുവിൻ്റെ സൃഷ്ടികൾ. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമുക്കൊക്കെ അവനിലേക്ക് തിരിച്ചു പോകണ്ടേ, നമുക്കൊക്കെ പോകണമല്ലോ. ഈ ഒരു വാക്കല്ലാതെ മുഖത്ത് ഭാവഭേദം വന്നില്ല, ക്ലാസ് നിർത്തിവെച്ചില്ല, അതങ്ങനെ തുടർന്നു. സ്വന്തം കുഞ്ഞ് മരണപ്പെടുന്നതിനേക്കാളും വേദന ഒരു മാതാവിനോ പിതാവിനോ ഇല്ല. കയ്യിന് അനുഭവിക്കുന്ന, കയ്യിന് ചോര തട്ടുന്ന, കൈക്ക് കത്തി തട്ടി മുറിവ് വരുന്ന, അടുക്കളയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരുടെ കയ്യിനേൽക്കുന്ന ചെറിയ മുറിവ്, ആ മുറിവ് കണ്ടിട്ട് സന്തോഷിച്ച താബിഇയ്യത്തും, പിന്നെ കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ ഇന്നാലില്ലാഹി ചൊല്ലി അള്ളാഹുവിൽ ക്ഷമ ചോദിച്ച് അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചു കളഞ്ഞ മഹാനായ ഹസനുൽ ബസ്വരിയും. ഈ രണ്ട് മുസീബത്തിൻ്റെ ഇടയിലാണ് നമുക്ക് സംഭവിക്കുന്ന എല്ലാ മുസീബത്തും. ഇതിൻ്റെ ഇടയിലാണ്, ഇതിനപ്പുറമൊന്നും സംഭവിക്കുന്നില്ല. എന്തേ കാരണം? അള്ളാഹു തന്നു, അള്ളാഹു തന്നു, അള്ളാഹു കൊണ്ടുപോയി, അള്ളാഹു തന്നു, അള്ളാഹു കൊണ്ടുപോയി. ഇന്നലില്ലാഹി ഇബാദൻ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അവരെ സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്താൻ അള്ളാഹുവിന് തീരുമാനമുണ്ടാകും. പക്ഷേ അവർ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, അമൽ കുറവാണ്, നിസ്കാരം തഹജ്ജ് നിസ്കാരം ഒന്നുമില്ല, ദിക്ർ കുറവാണ്, സ്വലാത്തുകൾ കുറവാണ്, ഖുർആനോത്ത് കുറവാണ്. പക്ഷേ അവർക്കൊക്കെ ഉന്നതമായ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അവർ ജീവിതത്തിൽ ചെയ്ത ഏതോ ഒരു നന്മയ്ക്ക് വേണ്ടി അള്ളാഹുവിന് കൊടുക്കാൻ തീരുമാനമുണ്ടെങ്കിൽ, അവർ കർമ്മങ്ങൾ ചെയ്യാൻ ബാക്കോട്ടാണെങ്കിൽ, അവർക്കല്ലാഹു മാരകമായ രോഗം കൊടുത്ത് ഒരു മാസമോ രണ്ടു മാസമോ ഒരു വർഷമോ രണ്ട് വർഷമോ കഠിന വേദനയുള്ള രോഗം കൊടുത്ത് രോഗശയ്യയിൽ കിടത്തി അവർക്ക് ക്ഷമ നൽകിയിട്ട് അല്ലാഹു ഈ രണ്ട് മാസത്തെ വേദന കൊണ്ട് വർഷങ്ങളോളം ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം കൊടുത്ത് അല്ലാഹു ഉദ്ദേശിച്ച സ്വർഗത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്ന ചില ആളുകൾ അല്ലാഹുവിനുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാരക രോഗം വരുമ്പോൾ പേടിക്കല്ലേ, മാരക രോഗമുണ്ടെന്ന് കേൾക്കുമ്പോൾ തളർന്നു പോകല്ലേ. എൻ്റെ റബ്ബ്, ഞാൻ ചെയ്തു കൂട്ടുന്ന അമലുകൾക്ക് വേഗതയില്ലെന്ന് കണ്ടപ്പോൾ എന്നെ അങ്ങ് കൊണ്ടുപോകാൻ, എന്നെ ഒന്ന് ഉയർത്തിത്തരാൻ, സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം തരാൻ അള്ളാഹുവിന് തീരുമാനമുണ്ടാകും. അതുകൊണ്ട് അള്ളാഹു എന്നെ രോഗിയാക്കി കിടത്തുന്നതാണെന്ന് ക്ഷമിക്കിൻ, ഇന്നാലില്ലാഹി ചൊല്ലിൻ. ക്ഷമ പാലിച്ചാൽ ഇത് കാരുണ്യവാനാണ് എന്നെ പരീക്ഷിച്ചത്, ഇന്നാലില്ലാഹ്, അള്ളാഹുവിനല്ലേ ഞാൻ കടപ്പെട്ടത്, ഞാൻ അള്ളാഹുവിൻ്റെതാണല്ലോ. സന്തോഷം, വിഷമം വന്നാലും സന്തോഷം, രോഗം വന്നാലും വിഷമല്ല. എന്ത് പരീക്ഷണം വന്ന എന്തേ, ഞാൻ അള്ളാഹുക്ക് വേണ്ടി ജീവിക്കുകയാണ്. അങ്ങനെയാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു, അല്ലാഹുമ്മ റസഖ്നീ ഷഹാദതൻ ഫീ ബലദി നബിയക, നിന്റെ നബിയുടെ നാട്ടിൽ ഷഹീദാവാൻ ഭാഗ്യം തരണേ എന്ന് ചോദിച്ച സ്വഹാബിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അല്ലേ, നബിന്റെ നാട്ടിൽ മദീനയിൽ ഷഹീദാവണം, എവിടെ? യുദ്ധം നടക്കാത്ത നാട്ടിൽ. മക്കയിലെ മദീനത്തും യുദ്ധം ചെയ്യാൻ പാടില്ല, അവിടെ ശത്രുക്കൾ വന്ന് ആക്രമിച്ചാൽ പ്രതിരോധിക്കാം എന്നല്ലാതെ യുദ്ധം നടക്കാൻ പാടില്ലാത്ത മദീനയിൽ തന്നെ എനിക്ക് ഷഹീദാകണം എന്ന് ചോദിച്ച മഹാനാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ ചോദ്യം അത്ഭുതമുള്ള ചോദ്യമാണ്, ഷഹീദാവണം എവിടെ കിടന്നിട്ട്? മദീനയിൽ കിടന്നിട്ട്. അവിടെയാണെങ്കിലോ ഷഹീദാവണമെങ്കിൽ യുദ്ധം വേണ്ടേ? യുദ്ധത്തിന് സാധ്യതയില്ലാത്ത സ്ഥലത്തും. എന്തേ കാരണം എന്നറിയോ? എൻ്റെ റസൂലിൻ്റെ മദീന വിട്ട് പോകാൻ എനിക്കിഷ്ടമല്ല, എനിക്ക് ഇവിടെ കിടക്കണം, പക്ഷെ എനിക്ക് രക്തസാക്ഷിത്വം വേണം. ആ ചോദ്യത്തിൻ്റെ മറുപടിയായിരുന്നു മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സുബ്ഹി നിസ്കാരത്തിന് ഇമാമ നിൽക്കുമ്പോൾ, സുബ്ഹി നിസ്കാരത്തിന് ഇമാമ നിൽക്കുമ്പോൾ മിഹ്റാബിലൂടെ ശത്രു വന്ന് കുത്തുകയാണ്. ശത്രു വന്ന് കുത്തുന്നു ഉമർ തങ്ങളെ, വയറിന് ആഴമായ മുറിവേറ്റു. സുബ്ഹി നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയാതെ മഹാനായ സുഹാബി മെഹ്റാബിൽ വീഴുന്നു. സുഹാബികളൊക്കെ നിസ്കാരം പൂർത്തിയാക്കി അമീറുൽ മുഅ്മിനീൻ എടുത്ത് കൊണ്ടുപോകുന്നു. ബഹുമാനപ്പെട്ടവർക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് പാല് കൊടുത്തു. കുടിച്ച പാല് മുഴുവനും വയറിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഉറപ്പിച്ചു ഇനി രക്ഷപ്പെടില്ലെന്ന്, വയറിന് ദ്വാരം സംഭവിച്ചിട്ടുണ്ട്. മഹാനായ മൃതങ്ങൾക്ക് ബോധം വരൽപ്പം തെളിഞ്ഞപ്പോൾ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം, എന്താ ചോദിച്ചെന്നറിയോ? അസ്വലാ, എൻ്റെ സുബ്ഹി നിസ്കാരം ഞാൻ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ, എനിക്ക് വുളു എടുത്തു തരിൻ. ചെറുപ്പക്കാരാ, നിസ്കരിക്കാതെ ബെഡ്റൂമിൽ
പുതപ്പെടുത്ത് തലയിൽ മൂടി വെച്ച് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ. പ്രായപൂർത്തിയായി കഴിഞ്ഞ ആൺകുട്ടിയെ, പ്രായപൂർത്തിയായ പെൺകുട്ടി, സുബഹിനിസ്കരിക്കാതെ കിടക്കുന്ന പെൺകുട്ടി, ആൺകുട്ടി, നീ ചിന്തിക്ക്, വയറിന് കുത്തേറ്റ് മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് ഈ ഉമ്മത്തിന്റെ അമീറുൽ മുഅ്മിനീങ്ങളിൽ രണ്ടാമതായി കടന്നു വന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, എന്റെ സുബ്ഹി നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ലല്ലോ, എനിക്ക് ആരെങ്കിലും വുദു ചെയ്തു തരിൻ. ആ കിടന്ന കടപ്പിൽ വുദു എടുത്ത് നിസ്കാരം, സുബ്ഹി നിസ്കാരം വീട്ടിയ മഹാൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സ്വഹാബികൾ ഓരോരുത്തരും സന്ദർശിക്കാൻ വരികയാണ്. ഓരോരുത്തരും ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. ഏത് രോഗിയാണെങ്കിലും, എത്ര മാരകമായ രോഗമാണെങ്കിലും, ലാബസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, ഇതാ നമ്മൾ പറയേണ്ടത്, ലാബസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല, രോഗക്ക് അല്ലാഹു ശിഫയാക്കും, ഇതേ പറയാവൂ. ഏത് രോഗി, ഡോക്ടർമാർ പറഞ്ഞു ഇനി കൊണ്ടുപോയിക്കോളി മരുന്നൊന്നും ഇവിടെ അല്ല, വീട്ടിൽ കൊണ്ടുപോയി വല്ല കഞ്ഞിവെള്ളം കൊടുത്തോളൂ, എന്നാലും അല്ലാഹുവിന് ശിഫ നൽകാൻ പറ്റും. അല്ലാഹുവിന് അല്ലാഹു ഉണ്ടെങ്കിൽ അല്ലാ ശിഫ കൊടുത്തിട്ടുണ്ട്, അല്ലാഹു കൊടുത്തു എന്ന് വരും. ലാബസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല, അല്ലാഹു നിങ്ങളുടെ രോഗം ശിഫയാക്കുമെന്ന് ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകുമ്പോ മഹാനായ ഖലീഫ അവിടെ വേദനയിലല്ല, അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് തങ്ങൾ, ഇതെന്റെ റബ്ബിന്റെ പരീക്ഷണം, ഞാനത് സ്വീകരിക്കുന്നു, സന്തോഷത്തിലാണ്, എല്ലാവരും ഇങ്ങനെ പോകുന്ന പോക്കിലാണ്. ഒരു ചെറുപ്പക്കാരന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്ന ഉമർത്തങ്ങൾ ശ്രദ്ധിക്കുന്നത്, ആ ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്നു വിളിക്കിൻ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, സാരല്ല ഉമർത്തങ്ങളെ, കുഴപ്പമില്ല. നിലത്തേക്ക് വസ്ത്രമഴിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടിട്ട് സകറാത്തിൽ കിടക്കുന്ന നേരത്താണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് മേലേക്കാക്കി കൊടുക്ക്, ഇത് അല്ലാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത വസ്ത്രധാരണയാണ്, നിന്റെ വസ്ത്രം നരകത്തിലേക്ക് പോകുന്നത് ഞാൻ നീ അറിയുന്നില്ലേ എന്ന് ഉപദേശിച്ചു കൊടുത്തത് മരണത്തെ മുന്നിൽ കണ്ട നേരത്താണ്. ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, നിങ്ങൾ പാൻസ് ധരിച്ചോ ജീൻസ് ധരിച്ചോ ഒരു കുഴപ്പമില്ല, മുസ്ലിമിൻ്റെ വസ്ത്രം ധരിക്കിൻ, മുസ്ലിം ധരിക്കുന്ന പോലെ ധരിക്കിൻ, നിലത്തേച്ച് നടക്കല്ല, നെരിയാണിക്ക് താഴേക്കിറക്കല്ല, പാൻസുകൾ ട്രൗസർ കാണുന്ന രീതിയിൽ സുജൂദ് ചെയ്യല്ല, ഔറത്ത് കാണിച്ചു കൊടുക്കല്ലിൻ, മുസ്ലിമിൻ്റെ അച്ചടക്കമുള്ള വസ്ത്രം ധരിക്ക്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം, സ്വഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം, യാ സ്വഹാബാ, നിങ്ങൾക്ക് നാളെ രക്ഷപ്പെടാൻ ഞാൻ ചിലത് പറഞ്ഞു തരട്ടെയോ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു ഉപദേശം പറഞ്ഞു തരട്ടെ. ബല, ഞങ്ങൾക്ക് പറഞ്ഞു തരൂ ഉമറുൽ ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു കൊടുക്കുന്നത്, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു വസിനു ഖബ്ല അൻ തുസനു, അല്ലാഹു നിങ്ങളെ വിചാരണ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ മുമ്പ് ഇവിടെ തന്നെ വിചാരണ നിങ്ങൾ ചെയ്തോളൂ, സ്വയം ഒരു വിചാരണ ചെയ്യും. അല്ലാഹു നാളെ അമൽ തൂക്കാൻ പോകുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്നൊരു അമൽ തൂക്കിക്കോ, നാളെ രക്ഷപ്പെടും. എങ്ങനെ, നമ്മൾ സ്വന്തം ഒന്ന് നോക്കുക, ഞാനിപ്പോൾ എത്ര നന്മ ജീവിതത്തിൽ ചെയ്ത്, എത്ര ചെയ്യാമായിരുന്നു, എത്ര കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ, എത്ര തിന്മ ഞാൻ ചെയ്തു. ഇന്ന് ഇവിടെ വിചാരണ ചെയ്താൽ നാളെ രക്ഷപ്പെടാൻ പറ്റും. അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ, അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ, അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആനന്ദമാണ്, പിന്നെ ആനന്ദമാണ്. അല്ലാഹുവിൻ്റെ വഴിയിലേക്ക് കടന്നാൽ പിന്നെ സന്തോഷമാണ്. ഉമറുൽ ഫാറൂഖ് തങ്ങൾ അവസാനമായി പറഞ്ഞു പോകുന്ന വാക്കെന്താണെന്നറിയോ, ആരാണ് എൻ്റെ വയറിന് കുത്തിയത് എന്നൊന്ന് നോക്കണേ, ആരാ എന്നെ കുത്തിയത് നോക്കൂ. അവര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ആ ദുഷ്ടമായ കർമ്മം ചെയ്തത് ഒരു മുസ്ലിമാണ്. ഇത് കേട്ടപാടെ ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാഹ്. എങ്ങനെ, അൽഹംദുലില്ലാഹ് അല്ലദി ലം യജ്അൽ മൗതി അലാ യദി മുസ്ലിമിൻ ഫഉഖാസിമഹു ഇൻദ റബ്ബി. ഈ വാക്കുകളൊക്കെ എങ്ങനെയായത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക, എന്താണ് ഈ അർത്ഥങ്ങളൊക്കെ? ഉമർത്തങ്ങൾ പറയുന്നു, അൽഹംദുലില്ലാഹ്, എന്റെ മരണം ഒരു മുസ്ലിമിന്റെ കയ്യാലെയാണ് അല്ലാഹു നടത്തിയിരുന്നതെങ്കിൽ,
എന്നെ കൊന്നത് ഒരു മുസ്ലിമായിരുന്നെങ്കിൽ ആ മുസ്ലിമും ഉമറും നാളെ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് വന്നാൽ ഞാനാണ് കുത്തപ്പെട്ട ആള് എന്റെ മറുപക്ഷം ഒരു മുസ്ലിമാണെങ്കിൽ ഒരുപക്ഷേ ഉമറിന്റെ കർമ്മങ്ങളെക്കാളും കർമ്മങ്ങൾ കൂടിയ ആൾ ആ മുസ്ലിമാണെങ്കിലോ ഉമറിന്റെ ഈമാനിനേക്കാളും ഈമാൻ കൂടുതൽ എന്റെ ഘാതകനുണ്ടെങ്കിൽ എന്റെ റബ്ബിന്റെ മുമ്പിൽ തർക്കിച്ച് ജയിക്കാൻ ഉമറന്ന് പാടുപെട്ടു പോയേനെ, എന്നെ വധിച്ചത് മുസ്ലിം അല്ലല്ലോ, അതുകൊണ്ട് എന്റെ കാര്യം നാളെ രക്ഷപ്പെടുമെന്ന് ഉറപ്പാണെന്ന് അൽഹംദുലില്ലാഹി ചൊല്ലിയ മഹാൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്താണ് ഈ ചിന്തകളൊക്കെ? എന്താണ് ഈ മഹാത്ഭുതങ്ങൾ? മുസ്ലിമിന് അള്ളാഹു നൽകുന്ന മഹത്വം. ഇങ്ങനെ എന്റെ മറുപക്ഷക്കാരനായ മുസ്ലിം എന്നെ കൊല ചെയ്താൽ നാളെ അവനോട് തർക്കിക്കേണ്ടി വന്നാൽ അവൻ മുസ്ലിം ഞാനും മുസ്ലിം, ഒരുപക്ഷെ ഞാൻ തോറ്റുപോയെങ്കിലോ? ആരാണ് ഈ പറയണത്? അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ്. ഇന്ന് സംഘടനകൾ ടിക്കറ്റ് കൊടുക്കുക സ്വർഗത്ത്, നിങ്ങൾ പോരി, നമ്മളിപ്പം കൂടി ഞങ്ങൾ സ്വർഗത്ത് ഉറപ്പാ, ഞങ്ങളാ സുന്നികൾ, നിങ്ങൾ കൂരി പോരി. സുബ്ഹാനല്ലാഹ്. പറഞ്ഞു പോകല്ലേ സഹോദരാ, സ്വഹാബിമാരത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല, മുഅ്മിനീങ്ങൾ അങ്ങനെ പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല. വീമ്പിളക്കാൻ മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ നടന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചിട്ടുണ്ട് ഉമർ തങ്ങൾ. എന്താ ചോദ്യം? ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കപടവിശ്വാസികളുടെ പേര്, കപടവിശ്വാസികളുടെ മുനാഫിക്കീങ്ങളുടെ ഹിപ്പോക്രൈറ്റ്സ്, കപടവിശ്വാസികളുടെ ഒരു ലിസ്റ്റ് അല്ലാഹുവിന്റെ റസൂല് കൊടുത്തിട്ടുണ്ട്. സ്വകാര്യമായി വെക്കാൻ പേര് കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് കപടവിശ്വാസികൾ? ആരൊക്കെയാണ് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നവർ? യാ അല്ലാഹ്, അവരുടെ പേര് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കിട്ടി എന്ന് കണ്ടപ്പോ പിന്നാലെ ഓടിച്ചെന്നൊരു സ്വഹാബിയുണ്ട്. എന്നിട്ട് ചോദിച്ചു, ഹുദൈഫ, ആ പേരുകളൊന്ന് പറഞ്ഞു തരുമോ? ഏത്? ഇത് സ്വകാര്യമാണ്, പറഞ്ഞു തരൂല. അല്ലാഹുവിന്റെ റസൂൽ എന്ന രഹസ്യമാണ്, പറഞ്ഞു തരൂല. ഹുദൈഫ, ആ പേരുകൾ എനിക്കൊന്ന് വായിച്ചു തരുമോ? ആ പേരുകൾ എന്നൊന്ന് കേൾപ്പിക്കുമോ? ഇല്ല, പറഞ്ഞു തരാൻ കഴിയില്ല. ആരാണ് ചോദിച്ചതെന്നറിയോ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പിന്നെ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഹുദൈഫ, ആ മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റിന്റെ ഉള്ളിലെങ്ങാനും ഉമർ ഇബ്നുൽ ഖത്താബ് എന്നുണ്ടോ? ഹുദൈഫ, എന്റെ പേരതിലുണ്ടോ എന്ന് പറഞ്ഞു തരിൻ. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ثم رضى عن ابي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل سلم دائما ابدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وابي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم സ്വർഗത്തിലാണ് ഉമറും ഫിൽ ജന്ന വഅബൂബക്കറും ഫിൽ ജന്ന വഉസ്മാനും ഫിൽ ജന്ന വഅലിയും ഫിൽ ജന്ന വസഅദും ഫിൽ ജന്ന. പത്തോളം സ്വഹാബികളുടെ പേരെടുത്തിട്ട് ഇവരൊക്കെ സ്വർഗത്തിലാണെന്ന് ഉറപ്പുകൊടുത്ത സ്വഹാബിയാണ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ. എന്നിട്ട് പോലും പേടിച്ചു പോയിട്ടുണ്ട്, എന്റെ പേര് മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റിൽ പെട്ടുപോയിട്ടുണ്ടോ? മുഅ്മിനിൻ ഇങ്ങനെ പേടി വേണം? എന്നാൽ അല്ലാഹുവിൽ പ്രതീക്ഷ വേണം. വീമ്പിളക്കാൻ മുഅ്മിന് കഴിയില്ല സഹോദര. അല്ലാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള പണിയെടുക്കിൻ, ഹൃദയം ശുദ്ധിയാക്കിൻ, ഖൽബ് അല്ലാഹുവിന് കൊടുക്കിൻ. ഇന്നല്ലദീന ആമനു സുമ്മസ്തഖാമു, ഈമാൻ ഉണ്ടാവുകയും നേർവഴിയിൽ ജീവിക്കുകയും ചെയ്യാൻ സാധിക്കട്ടെ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിൻ്റെ പരിശുദ്ധ ഇസ്ലാം, ആ പരിശുദ്ധ ദീനിൽ മരണം വരെ, മരണത്തിൻ്റെ സെക്കൻഡ് വരെ, മരണത്തിൻ്റെ അവസാനം വരെ, നാളെ ഖബറിലും മുസ്ലിമായി മുഅ്മിനായി അല്ലാഹു നമ്മെ ചേർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പരിശുദ്ധമായ ദീൻ, അല്ലാഹുവിൻ്റെ ഇസ്ലാം നമ്മുടെ കയ്യിൽ കിടക്കാൻ മുസ്ലിമേ എത്തിച്ചു കൊടുക്കിൻ, മുസ്ലിമിന് എത്തിച്ചു കൊടുക്കിൻ. അല്ലാഹുവിൻ്റെ ദീൻ രക്ഷപ്പെടാനുള്ള വഴിയാണ്. സന്തോഷം ഇതിലേ കിട്ടുള്ളൂ. ഞാൻ തുടങ്ങി വെച്ച സംഭവം അതാ,
വലിയൊരു ഡോക്ടർക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഹൃദയത്തിന് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല. ഹൃദയത്തിന് അള്ളാഹുമായുള്ള ബന്ധം കൊടുക്കിൻ. ആ ബന്ധം വിളക്കി ചേർക്കുന്നത് പരിശുദ്ധ ഇസ്ലാമാണ്. റൂഹിൻ്റെ ബന്ധം ഖിറാഅത്തിലൂടെ ഖുർആൻ ഓതുക, ദിക്ര് ചൊല്ലുന്നത്, അഷ്റഫുൽ ഖൽഖിനെ സ്മരിക്കുന്നത്, അഷ്റഫുൽ ഖൽഖിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത്, നന്മ പറയുന്നത്, സ്വതക്ക ചെയ്യുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, നാവ് സൂക്ഷിക്കുന്നത്, ഒരാളെ വേദനിപ്പിക്കാതിരിക്കുന്നത്, മറ്റൊരാളെ ബുദ്ധിമുട്ടാക്കുന്നത് ചെയ്യാതിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ജീവിതത്തിൻ്റെ സർവമാന നന്മകളും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാ ഇസ്ലാം നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിമേ, മുസ്ലിം നാമധാരിയായ ഒരവസ്ഥയിലായി പോകാതെ മുസ്ലിമായിട്ട് ജീവിക്കും. മുസ്ലിം മുസ്ലിമാവട്ടെ. അങ്ങനെ അമുസ്ലിമികളായ ആളുകൾക്ക് ഇസ്ലാമിനെ കണ്ട് ഇഷ്ടം വരണ്ടേ? നമ്മൾ കുറ്റക്കാരാണ്, നമ്മൾ കുറ്റക്കാരല്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളെ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ആളുകൾക്ക് വരാൻ തോന്നുന്നുണ്ടോ? അവൻ ചെയ്യേണ്ടത് മറ്റും ചെയ്യുന്നതന്നെയല്ലേ? അല്ലല്ല, ആ മുസ്ലിമിനെ നോക്ക്, ചെറുപ്പക്കാരൻ, അവൻ കോളേജിൽ പോകുന്ന കുട്ടിയാ, നോക്ക് അവൻ കണ്ണെടുത്ത് അന്യ പെണ്ണുങ്ങളെ നോക്കുന്നില്ല, നോക്ക് അവൻ കള്ളുടിക്കാത്ത ചെറുപ്പക്കാരനാ, നോക്ക് അവൻ പെൺപിള്ളേരെ പിന്നാലെ നടക്കാത്ത ചെറുപ്പക്കാര. ഇത് നമ്മെക്കുറിച്ച് പറയണം മുസ്ലിമേ. അപ്പോഴല്ലേ ഞാനും നീ മുസ്ലിമാവുന്നുള്ളൂ. മറ്റുള്ളവർ ചെയ്യുന്നൊക്കെ നീ ചെയ്യുന്നു, പിന്നെ എന്ത് ഇസ്ലാം? പിന്നെ എന്ത് ഇസ്ലാം? അള്ളാഹുവിൻ്റെ ദീൻ നമ്മളെ കൊണ്ടാണ് അള്ളാഹു നിലനിർത്തിയതെങ്കിൽ ഇസ്ലാം ലോകത്തിന് ഇല്ലാതായി പോയേനെ. പക്ഷെ അള്ളാഹ് നിലനിർത്തും നമ്മളെ കൊണ്ടല്ല. അള്ളാഹുവിൻ്റെ ദീൻ്റെ മധുരം കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സദസ്സിൽ തന്നെ അങ്ങനൊരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി ഈ സദസ്സിൽ മുസ്ലിമായിരിക്കുന്നുണ്ട്. അള്ളാഹു വരുന്നത് സ്വീകരിക്കട്ടെ, അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ആ സഹോദരിക്ക് അള്ളാഹു ഹൃദയത്തിന് സമാധാനം നൽകട്ടെ. നമുക്കും അവർക്കും അള്ളാഹു തഖ്‌വ നൽകട്ടെ, ഈമാൻ വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതം കണ്ട് ഒരാളെങ്കിലും മുസ്ലിമാകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു മാറ്റിത്തരട്ടെ. ഇത് നമ്മുടെ മരണം വരെ കൊണ്ടു നടക്കാനുള്ള ഉപദേശമാണ്. തെറ്റിലേക്ക് കൽബ് പോകാതിരിക്കാൻ തഹജ്ജു നിസ്കരിക്കൻ. തഹജ്ജു നിസ്കരിച്ചാൽ അള്ളാഹു പുറത്തു തരും. സ്വാലിഹീങ്ങളുടെ ചര്യയാണത്. അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റും, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റും. അള്ളാഹു പാപങ്ങൾ പുറത്തു തരും, പിന്നെ മാരക രോഗങ്ങൾ വരാതെ അള്ളാഹു തടിയേക്കാക്കും. എന്തെങ്കിലും സൂചനകൾ തിന്മയിലേക്കുള്ള ടെംപ്റ്റേഷൻ വന്നാൽ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ചൊല്ലി വുളു ചെയ്യിൻ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. രാത്രികാലങ്ങളുടെ നിസ്കാരങ്ങളുടെ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യിൻ. യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلبي على دينك. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കിൻ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. എന്നിട്ട് നമ്മൾ ഇസ്തിഖാമത്തിലായി ജീവിച്ചു, ഇൻഷാ അള്ളാഹ് ഒരു പെണ്ണുകൊണ്ടോ മദ്യം കൊണ്ടോ തോന്നിവാസം കൊണ്ടോ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കും. ഇബ്നു അബ്ദുറഹ്മാൻ നഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടരുത്. ഉബൈദുല്ലാഹി ഇബ്നു ജഹ്ഷിനെ നഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കും. മനസ്സ് അള്ളാഹുമായി ബന്ധിപ്പിക്കും. പടച്ചവനോട് പൊരുത്തണ്ടാവൻ. അള്ളാഹുവിൻ്റെ ലിഖാഇനെ ഇഷ്ടപ്പെടും. അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നമുക്ക് ആശ്വാസമാക്കി തരും. അവൻ എന്ത് ചെയ്യുന്നുവോ നീ എന്നോട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തതാണല്ലോ റബ്ബെ, എനിക്കത് ഇഷ്ടമാണ് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിൽ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യന് സന്തോഷം, രോഗം കൊണ്ടുപോലും സന്തോഷം വരുന്ന അവസ്ഥ വരും. ഞാൻ ഹദീസ് നിങ്ങളെ പഠിപ്പിച്ചില്ലേ? ഈ രീതിയിൽ സന്തോഷിക്കാനുള്ള വഴി ഇതേ ഉള്ളൂ. നിങ്ങളുടെ മ്യൂസിക് കൊണ്ട് സന്തോഷം കിട്ടില്ല സഹോദര. നീ സിനിമാറ്റിക് ഡാൻസ് കണ്ടിട്ടോ ചെയ്തിട്ടോ നിനക്ക് സന്തോഷം കിട്ടില്ല സഹോദര. സിനിമ മാസികൾ നീ വാങ്ങിച്ചിട്ട് കിട്ടില്ല സഹോദരി. നിന്റെ സീരിയലോ സിനിമയോ കണ്ടിട്ട് സമാധാനം കിട്ടില്ല പൊന്നു സഹോദര സഹോദരി. എന്ത് വേണം? കൽബിൻ അള്ളാഹുലേക്ക് ബന്ധിപ്പിക്ക്. അല്ലാത്തതൊക്കെ പിശാചിൻ്റെതാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് കൽബ് കൊടുക്കിൻ. അൻത മഅമൻ നഹബബ്ച, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. ഈ ഹദീത്ത് നിങ്ങൾ പഠിപ്പിച്ചു പോയി പഠിക്കണം. ഇന്ന് ഈ ക്ലാസ് കഴിയുമ്പോഴേ കഴിയാനിരിക്കുക, നിങ്ങൾ പഠിച്ചിരിക്കണം ഈ ഹദീത്. വളരെ എളുപ്പമുള്ള ഹദീത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്കും പറയല്ലേ ഖാല റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞൂടെ, ഇഷ്ടമാർക്ക് എന്നെ പറയാൻ പറ്റുള്ളൂ. അല്ല, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? അൻത മഅമൻ അഹബബ്ത, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. മരണം വരെ ഓർത്തേക്കണം ഇത്. നിങ്ങൾക്ക് ആരിഷ്ടപ്പെടാം, ഏത് നടിനി നടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അവർ എങ്ങോട്ടാണ് പോകുന്നത് അവരുടെ കൂടെ പോകേണ്ടി വരും. ഇത്രയുള്ള വിഷയം. നിങ്ങൾക്ക് സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടാം, അവരോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാം. തിന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടാം, അവരോടൊപ്പം നരകത്തിലേക്കും പോകാം.
ഇതിനേക്കാളും സന്തോഷമുള്ള ഒരു ഹദീസ് ഞങ്ങൾ കേട്ടിട്ടില്ലെന്ന് അനസ് റളിയല്ലാഹു അൻഹു എന്നിട്ട് പറയാ ഫഉഷ്ഹിദുക്കും ബില്ലാ അല്ലാഹനെ വിചാരിച്ച് ഞാൻ സത്യം ചെയ്യട്ടെ ഫഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂല വഉഹിബ്ബു അബൂബക്കറിൻ വഉഹിബ്ബു ഉമറ വഇല്ലം അഅമൽ വഅർജു അൻ അകൂന മഅഹും വഇല്ലം അഅമൽ ബിഅമാലിഹിം അനസ് റളിയല്ലാഹു അൻഹു പറയാ എനിക്ക് അല്ലാഹനെ ഇഷ്ടമാണ് നമുക്കും അത് പറയാം എനിക്ക് അല്ലാഹുവിനെ ഇഷ്ടമാണ് എനിക്ക് അവൻ്റെ റസൂലിനെ ഇഷ്ടമാണ് എനിക്ക് സിദ്ദീഖിനെ ഇഷ്ടമാണ് എനിക്ക് ഉമർ തങ്ങളെ ഇഷ്ടമാണ് അവരെത്തിച്ചേരുന്നിടത്തേക്ക് എത്താൻ ഞാൻ കൊതിക്കുന്നു അവരെ പോലെ അവർ ചെയ്തതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കവരോട് ഇഷ്ടമുണ്ട് ആ കൽബ് സ്നേഹം അള്ളാഹുവിന് കൊടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ ഈ രാത്രി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൾ ചെയ്യട്ടെ ഇവിടെ മഴ കൊണ്ടതും ഇവിടെ ഇരുന്നതും മഞ്ഞു കൊണ്ടതും പ്രാണികളരിച്ചതും ഇങ്ങോട്ട് നടന്നു വന്നതും മക്കളെ ചെറിയ മക്കളെ ഏറ്റുവന്ന് ഉമ്മമാർ വന്നിരുന്നതും എല്ലാം അള്ളാഹു സ്വീകരിക്കും.